سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا وحبيبنا وحب قلوبنا وثمرة فؤادنا وقرة أعيننا نبينا محمدا صلى الله عليه وسلم عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا حبيب الله الصلاة والسلام عليك يا سيدي يا حب قلبي يا خير خلق الله خذ بيدي قلت حيلتي يدركني خذ بيدي قلت حيلتي يدركني خذ بأيدينا قلت حيلتنا أدركنا يا رسول الله أدركنا يا حبيب الله أدركنا يا رسول رب العالمين أدركنا يا رحمة للعالمين يا شفيع المذنبين يا راحة العاشقين يا مراد المشتاقين أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا صدق الله العلي العظيم وقال رسولنا وحبيبنا وحب قلوبنا مصطفانا محمد صلى الله عليه وسلم المرء مع من أحب أو كما قال نبينا رسول الله ثم الرضا عن نبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم. ഒരുപാട് ആദരവുകളും പുരസ്കാരങ്ങളും സമ്മതി പത്രങ്ങളും ഒക്കെ നൽകപ്പെട്ട, മാത്രമല്ല സുദീർഘമായി സമസ്ത കേരള ജമിയത്തുൽ ഉലമയെ കുറിച്ചും അതിന്റെ പോഷക സംഘടനകളെ കുറിച്ചുമൊക്കെ സവിസ്തരം മനസ്സിലാക്കി ഈ സദസ്സിൽ ആ മേഖലയിലേക്കൊന്നും പ്രവേശിക്കാതെ എന്നിൽ അർപ്പിതമായ വിഷയം മാത്രം അനുവദിക്കപ്പെട്ട സമയത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ സദസ്സ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാഹു തആല പറയാനും കേൾക്കാനും അതനുസരിച്ച് അമൽ ചെയ്യുവാനും നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് വീണ്ടും ദുആ ചെയ്യുകയാണ്. മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം മഹാനായ സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1493-ാം ജന്മദിനം ലോക മുസ്ലിമീങ്ങൾ വളരെ ആവേശത്തോടുകൂടെ താല്പര്യപൂർവ്വം ആഘോഷപൂർവമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പുണ്യ റബീഉൽ അവ്വൽ മാസം അവസാനത്തിലേക്ക് നീങ്ങുന്ന ഒരു സമയത്താണ് നമ്മൾ ഇങ്ങനെ ഇവിടെ സംഗമിച്ചിട്ടുള്ളത്. അല്ലാഹുവിന്റെ ഹബീബിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പറഞ്ഞ് നമ്മെ മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ല. എങ്കിൽ നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകേണ്ട പ്രവാചക സ്നേഹം, ആ പ്രവാചക സ്നേഹത്തിന് അല്പമെങ്കിലും ഒരു ശക്തിയേകാൻ, അല്ലെങ്കിൽ ആ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും മുഹമ്മദ് റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടുള്ള മഹബ്ബത്ത് ഉണ്ടാക്കാൻ ഈ സദസ്സ് കൊണ്ട് സാധിച്ചാൽ അതാണ് ഈ സദസ്സിന്റെ ഏറ്റവും വലിയ ആവശ്യവും വിജയവും. കാരണം ശരീഅത്ത് സമ്മേളനങ്ങൾ പോലെയുള്ള വളരെ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയുള്ള മുസ്ലിം സമുദായത്തിന്റെ ശരീഅത്ത് നിയമപ്രകാരം ജീവിക്കാൻ വേണ്ടിയുള്ള അവകാശത്തിന് വേണ്ടി സമരങ്ങളും സമരമുറകളും സ്വീകരിക്കേണ്ട ഒരു പശ്ചാത്തലത്തിൽ അല്ലാഹുവിന്റെ വിശുദ്ധ ദീനുമായി നമുക്ക് എന്ത് ബന്ധമുണ്ട്, നാം എങ്ങനെ ജീവിക്കുന്നു എന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നത് വളരെ നല്ലതാണ്. മഹാനായ സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നബിതങ്ങളെ കുറിച്ചുള്ള ഓർമ്മ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന്, മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഒരിക്കലും മായാതെ മറയാതെ നിലകൊള്ളേണ്ടതുണ്ട്. ഏതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളവും അമുസ്ലിമായ ഒരു സഹോദരൻ ഇസ്ലാമിലേക്ക് വന്ന് മുസ്ലിമായി മാറണമെന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് തവണ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മാത്രം പറയുകയും അശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി പറയാതിരിക്കുകയും ചെയ്താൽ അവരൊരിക്കലും മുസ്ലിം ആകുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് അമലുകൾ, നമ്മുടെ നിസ്കാരം, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനകൾ എല്ലാറ്റിലും കടന്നു വരുന്നയാളാണ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. യാദേ മുസ്തഫ, യാദേ മുസ്തഫ ഐസി ബസ് ഗയി സീനെ മേ, യാദേ മുസ്തഫ ഐസി ബസ് ഗയി സീനെ മേ, जिस्म तो कहीं लेकिन दिल तो है मदीना में. അല്ലാഹുവിന്റെ ഹബീബിനെ കുറിച്ചുള്ള നമ്മുടെ ചിന്ത അങ്ങനെയായിരിക്കണം. നമ്മൾ ഈ പരിശുദ്ധമായ ഹുബ്ബുർ റസൂൽ പ്രഭാഷണ വേദിയിലാണെങ്കിലും ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഭൂമിയുടെ ഉപരിതലം വിട്ട് ഏതറ്റം വരെ നാം പോയാലും ചന്ദ്രനിൽ പോയി കാലുകുത്തിയാലും നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ മറയാതെ നിലകൊള്ളേണ്ട വ്യക്തിത്വമാണ് മുഹമ്മദ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് ആരാധനകളിലാണ്, ഏത് ഇബാദത്തുകളിലാണ് അല്ലാഹുവിന്റെ പ്രവാചകനെ പരാമർശിക്കാതെ പോകുന്നത്? ദിവസവും നാം നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നു. 5 വക്ത് നിസ്കാരങ്ങളെ അവസാന അത്തഹിയ്യാത്ത് ഓടിക്കഴിഞ്ഞാൽ നമുക്ക് നിർബന്ധമാണ്, ഫർളാണ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ. നബിയുടെ പേരിൽ സ്വലാത്ത് ഇല്ലാതെ നിസ്കാരമില്ല. നിസ്കാരത്തിന്റെ ഫർളാണ്, നിസ്കാരത്തിൽ നിർബന്ധമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ മുഅ്മിനീങ്ങളെ,
എന്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, നാം ഒന്ന് ചിന്തിക്കണം. ഈ പ്രവാചക സ്നേഹം ആവശ്യമുണ്ടോ എന്നല്ല, ഈ പ്രവാചകനെ കുറിച്ച് എന്തിനാണ് ഓരോ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോഴും ഇങ്ങനെ നമ്മൾ പറയുന്നത്, എന്തിനാണ് മൗലിദാഘോഷം എന്നൊക്കെ ചിന്തിക്കുന്ന ആലോചിക്കുന്ന ആളുകളുണ്ടല്ലോ. മാത്രമല്ല, പഴയ കാലങ്ങളിൽ നമ്മുടെ പാരമ്പര്യമായി ലഭിച്ചു പോന്ന സുന്ദരമായ ആശയങ്ങളെ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ പല കാര്യങ്ങളെയും മൗലിദുകളെയും ഒക്കെ നിരാകരിക്കാൻ തള്ളിക്കളയുന്ന ആളുകളുണ്ടല്ലോ. അൻത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. ഇത് ചൊല്ലാമോ? ഇത് വിശുദ്ധ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾക്ക് അനുസരിച്ചുകൊണ്ടുള്ള കാര്യമാണോ എന്ന് സംശയിക്കുന്ന ആളുകൾ, ഇതൊക്കെ വിശുദ്ധ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യങ്ങളാണ് സംശയിക്കുന്ന ആളുകൾ. നമ്മൾ ആലോചിക്കണം, അള്ളാഹുവിന്റെ പ്രവാചകനെ മനസ്സിൽ നിന്ന് മാറ്റിവെച്ചുകൊണ്ട് ഒരിക്കലും നമുക്ക് വിശ്വാസിയാകാൻ കഴിയില്ല. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ ഹബീബിനോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, എന്റെ ശരീരം കഴിഞ്ഞാൽ, എന്റെ നഫ്സ് കഴിഞ്ഞാൽ ലോകത്ത് ഞാൻ ഏറ്റവും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്നയാൾ അങ്ങയാണ്. യാ റസൂലല്ലാഹ്. ആരാണ് പറയുന്നത്? ഇസ്ലാമിക റിപ്പബ്ലിക് രണ്ടാം ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നബി തങ്ങൾ ആ ഉമറിനോട് പറയുന്നു, ഉമറേ, നിന്റെ ഈമാൻ പൂർണ്ണമായിട്ടില്ല, നിന്റെ വിശ്വാസം പൂർണ്ണമല്ല. ആ സമയത്ത് ഉമർ ഫാറൂഖ് തങ്ങൾ പറയുന്നു, നബിയേ, എന്റെ സ്വന്തം നഫ്സിനെക്കാളും മറ്റെന്തിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടയാൾ അങ്ങയാണ്. യാ റസൂലല്ലാഹ്. ഇത് പറഞ്ഞപ്പോ റസൂലുള്ളാഹി പറയുന്നു, ഇപ്പോഴാണ് നിന്റെ ഈമാൻ പൂർണ്ണമായത്. സ്വന്തം നഫ്സിനേക്കാൾ അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. സ്വന്തം നഫ്സുകളെക്കാൾ, സ്വന്തം ശരീരങ്ങളെക്കാൾ നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നയാളാണ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ സ്വന്തം നഫ്സിനേക്കാൾ, ശരീരത്തെക്കാൾ നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, മാത്രമല്ല അത്രമാത്രം നമ്മളോട് സ്നേഹം കാണിച്ച, നമ്മൾ വിജയിക്കണമെന്ന്, സ്വർഗത്തിന്റെ അവകാശികളാകണമെന്ന്, നരകത്തിന്റെ വടികളിലേക്ക് പോകരുതെന്ന് നമ്മെക്കാൾ ആശിച്ചയാളാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നിലക്കാണ് പരിശുദ്ധ സ്വഹാബത്ത് എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയാൽ, അബദ്ധങ്ങൾ വന്നു പോയാൽ അവർ നബിയുടെ തിരുചാരത്തേക്ക് വരികയാണ്, നബിയോട് വന്നുകൊണ്ട് സങ്കടം പറയുകയാണ്. പരിശുദ്ധ ഖുർആൻ പോലും പറഞ്ഞില്ലേ, വലൗ അന്നഹും ഇന്നലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ് വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. പരിശുദ്ധ സ്വഹാബത്ത് എങ്ങനെയായിരുന്നു? നമ്മളും അങ്ങനെ ആകേണ്ടവരാണ്. വലൗ അന്നഹും ഇന്നലമൂ അൻഫുസഹും, അവർ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ, സ്വന്തം നഫ്സുകളെ നരകത്തിന്റെ വിറകാക്കി മാറ്റുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ സ്വഹാബത്ത്, നബിയുടെ അനുയായികൾ ആരെങ്കിലും പെട്ടുപോയാൽ, അക്രമം ചെയ്തു കഴിഞ്ഞാൽ, അതായത് സ്വന്തം നഫ്സിനോട് തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ, അവർ നബിയുടെ ചാരത്തേക്ക് വരികയാണ്, റസൂലുള്ളാഹിയുടെ അടുക്കലേക്ക് വരികയാണ്. മുഅ്മിനീങ്ങളെ നമ്മൾ ചിന്തിക്കണം, തെറ്റുകൾ ചെയ്താൽ അല്ലാഹു തആല പൊറുക്കാനാണെങ്കിൽ എവിടെ വെച്ചാണോ അവർ ദോഷങ്ങൾ ചെയ്തത് അവിടെ വെച്ചുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ പോരെ. അല്ലെങ്കിൽ പരിശുദ്ധമായ മദീന പള്ളിയിൽ കയറിയിട്ട് ഇഅ്തികാഫ് നിയത്ത് വെച്ചുകൊണ്ട് റബ്ബിനോട് സങ്കടം പറഞ്ഞ്, റബ്ബേ, അബദ്ധമായി പോയിട്ടുണ്ട്, തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ട്, എനിക്ക് മാപ്പ് വേണമെന്ന് സങ്കടത്തോടെ ദുആ ചെയ്താൽ പോരെ, ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ പോരെ, അല്ലാഹു തആല പൊറുക്കൂലേ? എന്നാൽ സ്വഹാബത്ത് അങ്ങനെയല്ല. വലൗ അന്നഹും ഇന്നലമൂ അൻഫുസഹും ജാഊക, എന്തെങ്കിലും തെറ്റ് വന്നു പോയാൽ അവർ നേരെ വരികയാണ് ഇലാ ഹദറത്തി റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിയുടെ ഹദറത്തിലേക്ക് വന്നിട്ട് ഫസ്തഗ്ഫിറുല്ലാഹ്, അവർ റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കുകയാണ്, റബ്ബേ, അബദ്ധം വന്നു പോയിട്ടുണ്ട്, എനിക്ക് മാപ്പാക്കണമല്ലാ, എനിക്ക് പൊറുക്കണമല്ലാ എന്ന് റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കുമ്പോൾ, ഇസ്തിഗ്ഫാർ ചെയ്യുമ്പോൾ, വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, അവർക്ക് വേണ്ടി റസൂലുള്ളാഹി മഗ്ഫിറത്തിനെ ചോദിക്കുകയാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ വന്നുകൊണ്ട് അവർ മഗ്ഫിറത്തിനെ ചോദിക്കുമ്പോൾ, മാപ്പ് വേണമെന്ന് റബ്ബിനോട് പറയുമ്പോൾ, വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, അവർക്ക് വേണ്ടി റസൂലും മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഈ മനുഷ്യൻ തെറ്റ് ചെയ്തിരിക്കുന്നു, അള്ളാഹുവിന്റെ വടിയിൽ നിന്ന് അവൻ ബഹുദൂരം മാറി സഞ്ചരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മെക്കാൾ വേദനിക്കുന്നയാളാണ് മുഹമ്മദ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വന്തം റസൂലുള്ളാഹി തങ്ങൾ അങ്ങനെ നമ്മെ സ്നേഹിക്കുന്നവരാണ്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലഖദ് ജാഅകും, നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, റസൂലുൻ മിൻ അൻഫുസികും, നിങ്ങളിൽപ്പെട്ട പ്രവാചകൻ, നിങ്ങളിൽപ്പെട്ട ഒരു റസൂൽ. എന്താണ് ആ പ്രവാചകന്റെ പ്രത്യേകത? എന്താണ്? ഹരീസുൻ അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ വിഷമിക്കുന്നത് ആ പ്രവാചകന് സഹിക്കാൻ സാധ്യമല്ല. നമ്മൾ വിഷമിക്കുമ്പോൾ, നമ്മൾ പ്രയാസപ്പെടുമ്പോൾ നബിയുടെ ഒന്നാമത്തെ ഗുണമായി പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്ക് വിഷമമുണ്ടാകുന്നത്, നിങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്നത് ആ നബി നിങ്ങൾക്ക് സഹിക്കാൻ സാധ്യമല്ല, സഹിക്കാൻ സാധ്യമല്ല. അത്ര പ്രയാസമാണ്. നമ്മൾ തെറ്റുകൾ ചെയ്യുമ്പോൾ, നമ്മൾ ദോഷങ്ങൾ ചെയ്യുമ്പോൾ നമ്മെക്കാൾ വിഷമിക്കുന്നയാൾ നബി മുഹമ്മദ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പരിശുദ്ധ സ്വഹാബ റസൂലുള്ളാഹിന്റെ ചാരത്തേക്ക് വന്നുകൊണ്ട് പറയുകയാണ്, അള്ളാഹുവിനോട് റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കുകയാണ്. ഇത് കാണുമ്പോൾ അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുകയാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ കൂടി ഇവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുമ്പോൾ, ലവജദുല്ലാഹ തവ്വാബർ റഹീമാ, അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്താൽ അല്ലാഹു തആല തള്ളി മാറ്റുമോ? കാരണം റബ്ബിനെ സംബന്ധിച്ചിടത്തോളം ഹബീബാണ് മുഹമ്മദ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ടയാളാണ് മുഹമ്മദ് റസൂലുള്ളാഹ്. അഷ്റഫുൽ മഖ്ലൂഖീൻ നബി മുഹമ്മദ് മുസ്തഫ അഹ്മദേ മുസ്തഫ മുഹമ്മദേ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മേഖലയിലും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ മാറ്റി നിർത്തിയിട്ടില്ല. അള്ളാഹുവിനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയപ്പെടുന്നയാളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബിനെ എവിടെയാണോ പരാമർശിച്ചത് തൊട്ട് പിറകെ കാണാം റസൂൽ, വമൻ യുതിഇല്ലാഹ വറസൂൽ, വമൻ യുതിഇല്ലാഹ വറസൂല. അള്ളാഹുവിനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയപ്പെടുന്നയാളാണ് മുഹമ്മദ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ റബ്ബ് നബിയോട് കാണിച്ച സ്നേഹത്തിന്റെ ആധിക്യം എത്രയാണ്! പരിശുദ്ധ ഖുർആൻ തന്നെ ഒരുപാട് തവണ നമ്മളോട് വ്യക്തമായി പറയുന്നുണ്ട്. ഒരിക്കൽ പോലും അല്ലാഹുവിന്റെ പ്രവാചകനെ യാ മുഹമ്മദ് യാ അഹ്മദ് എന്ന് റബ്ബ് തആല വിളിച്ചു കാണില്ല. മറ്റു പ്രവാചകന്മാരെ പരിശുദ്ധ ഖുർആൻ പേര് പറയുന്നുണ്ട്. ആദം നബിയുടെ പേരുണ്ട്, നൂഹ് നബിയുടെ പേരുണ്ട്, മൂസാ നബിയുടെ പേരുണ്ട്, ഈസാ നബിയുടെ പേരുണ്ട്, ഇബ്രാഹിം നബിയുടെ, യൂസുഫ് നബിയുടെ, യഹ്യാ നബിയുടെ, സക്കരിയ നബിയുടെ എല്ലാ പ്രവാചകന്മാരുടെയും പേര് പറയുമ്പോൾ അവരെ നേരിട്ട് വിളിച്ചുകൊണ്ട് പറയുന്നു, ആദമേ, ഇബ്രാഹിമേ, യഹ്യാ, മൂസ എന്ന് ഓരോരുത്തരെയും പേര് വിളിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് അല്ലാഹുവിന്റെ അഭിസംബോധന. എന്നാൽ ഒരിക്കൽ പോലും മുഹമ്മദേ അഹ്മദേ എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹ് ഞങ്ങളെ അഭിസംബോധന ചെയ്തതായിട്ട് കാണില്ല. നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടല്ലോ മക്കളെ ഓമന പേര് വിളിക്കുക, അല്ലേ? ഇവിടെ അങ്ങനെയല്ലേ? കർണാടകത്തിലുണ്ടോന്ന് എനിക്കറിയില്ല. കർണാടകയിൽ എനിക്ക് ഒരുപാട് പരിചയമുണ്ട്. 10, 16, 17 കൊല്ലങ്ങളായിട്ട് കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലും മാത്രമല്ല പല ഭാഗത്തും ഒരുപാട് പരിപാടികൾ സംബന്ധിച്ചത് കൊണ്ട് തന്നെ ഒരുപാടൊക്കെ എനിക്ക് ഈ പ്രദേശങ്ങളെ കുറിച്ച് അറിയാം. വളരെ സ്നേഹത്തോടു കൂടെ മക്കൾ വിളിക്കുന്ന ഒരു സ്വഭാവം ഞങ്ങളുടെ മലപ്പുറം ജില്ലയിലൊക്കെ പേരിട്ടാൽ തൊട്ടുടനെ ഒരു ഓമന പേര് കൂടി വിളിക്കും. പേര് മാത്രമല്ല, എന്താണ് മോനെ പേര് വിളിക്കുന്നത്? പഴയ കാലത്തൊന്നും പേര് വിളിക്കാൻ പിന്നെ സംശയമൊന്നുമില്ല, പെട്ടെന്ന് വിളിച്ചു പോയി. ഇന്ന് മക്കൾ ഉണ്ടാവുന്നതിനേക്കാളും പ്രയാസമാണ് മക്കൾക്ക് പേര് വിളിക്കാൻ. ചില ആളുകൾ രക്ഷിതാക്കന്മാരൊക്കെ ഇങ്ങനെ പേരും പരതി നടക്കണം. ഞാൻ ചോദിക്കാറുണ്ട്, മക്കൾ ഉണ്ടാവാൻ എത്ര പ്രയാസമില്ലായിരുന്നല്ലോ എന്ന്. എന്റെ ഉപ്പയുടെ മക്കൾക്ക് പേര് വിളിച്ചത് അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി, ഹംസ. ഒരു സംശയം ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ മോൻ ഞാൻ ഉമർ എന്ന് വിളിച്ചു. ആ പേര് വിളിച്ചു കഴിഞ്ഞാൽ തൊട്ടുടനെ അവർ ചോദിക്കും, എന്താണ് ഓമന പേര് വിളിക്കേണ്ടത്?
ഒരു ഓമന പേര് അപ്പൊ തന്നെ നിശ്ചയിക്കും. കുഞ്ഞിപ്പാന്നോ കുഞ്ഞാപ്പൂന്നോ എന്തെങ്കിലൊക്കെ ബാപ്പൂന്നോ എന്തെങ്കിലും പേരുണ്ടാവും. ബാപ്പുട്ടി ഹാജി എന്ന് പറയുമ്പോ ബാപ്പു ഹാജി എന്ന് പറയുമ്പോ അത് ഓമന പേരാ. ആ ഓമന പേരിൽ പിന്നെ അവർ അറിയപ്പെട്ടവരാണ്. ആ ഓമന പേരാണ് വീടുകളിൽ എപ്പോഴും വിളിക്കുക. പേര് വിളിക്കൂല. പേര് വിളിച്ചാൽ അതിനർത്ഥം അവർക്ക് ദേഷ്യം പിടിച്ചിട്ടുണ്ട് എന്നാണ്. ഒരുപാട് തവണ മോനെ വിളിച്ചു, കുഞ്ഞാപ്പോന്ന് വിളിച്ചു, ഒരു മിണ്ടാട്ടമല്ല. അവസാനം ദേഷ്യം പിടിച്ച് വിളിക്കും, ഉസ്മാനെ എന്ന് വിളിക്കും. അപ്പൊ മനസ്സിലാക്കാം ഉമ്മാക്ക് ദേഷ്യം വന്നിട്ടുണ്ട്. എന്നാൽ അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ എവിടെയും കാണില്ല സഹോദരാ യാ മുഹമ്മദ് യാ അഹ്മദ് എന്ന് കാണാൻ സാധ്യമല്ല. മറ്റമ്പിയാക്കളെ മുഴുവനും പേര് വിളിച്ചുകൊണ്ട് റബ്ബ് തആല സംസാരിച്ചപ്പോ അല്ലാഹു തആല റസൂലുള്ളാഹിനെ വിളിച്ചത് സ്ഥാനപ്പേരുകൾ മാത്രമാണ്. യാ അയ്യുഹൽ മുസമ്മിൽ യാ അയ്യുഹൽ മുദ്ദത്തിർ മുസമ്മിലെ പുതപ്പെട്ട് മൂടിക്കിടക്കുന്നവരെ, മുദ്ദത്തിറെ യാസീൻ ത്വാഹ യാ അയ്യുഹർ റസൂൽ യാ അയ്യുഹൻ നബി. റസൂലേ നബിയെ എന്ന് മാത്രമാണ് റബ്ബ് തആല വിളിച്ചത്. അത്രമേൽ റബ്ബ് സുബ്ഹാനഹു വ തആല സ്നേഹിക്കുന്ന അല്ലാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹ്. ആ നബി തങ്ങളെ ഏതെങ്കിലും നിലയ്ക്ക് വിഷമിപ്പിച്ച് വേദനിപ്പിച്ച ഒരാളെ റബ്ബ് തആല വിട്ടില്ല. ആരെല്ലാം പരസ്യമായി ആ പ്രവാചകനെ കുറ്റം പറഞ്ഞുവോ, ചീത്ത വിളിച്ചുവോ, പരിഹസിച്ചുവോ അവർക്ക് ഓൺ ദ സ്പോട്ട് റബ്ബ് തആല മറുപടി കൊടുത്തിട്ടുണ്ട്. ചരിത്രം പരിശോധിക്കുക. പരിശുദ്ധ ഖുർആനിൽ വലീദ് ഇബ്നുൽ മുഗീറയെ കുറിച്ച് പടച്ചവൻ 10 തെറ്റുകൾ പറയുന്നുണ്ട്, കുറ്റങ്ങൾ പറയുന്നുണ്ട്. വലീദ് ഇബ്നുൽ മുഗീറയെ കുറിച്ച് 10 കുറ്റങ്ങൾ. അല്ലാഹു തആല വലീദ് ഇബ്നുൽ മുഗീറയെ വിളിക്കാൻ കാരണം ഒരിക്കൽ വലീദ് ഇബ്നുൽ മുഗീറയുടെ മകൻ വലീദ് റസൂലുള്ളാഹിനെ കുറിച്ച് പറഞ്ഞു, യാ മുഹമ്മദ് ഇന്നക മജ്നൂൻ. മുഹമ്മദേ നിനക്ക് ഭ്രാന്താണ്, നിനക്ക് തലക്ക് സുഖല്ലേ, എന്നാ നീ പറയുന്നത്? നീ പ്രവാചകനാണ്, അല്ലാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, നമ്മൾ ആരാധിച്ചു പോരുന്ന ലാത്ത ഉസ്സ മനാത്താദികളൊന്നും ആരാധിക്കപ്പെടേണ്ടവയല്ല, നിനക്ക് ഭ്രാന്താണ് എന്ന് വലീദ് ഇബ്നുൽ മുഗീറ ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് പരിശുദ്ധ പ്രവാചകൻ അവഹേളിച്ചപ്പോൾ അല്ലാഹു തആല വലീദ് ഇബ്നുൽ മുഗീറയെ 10 ചീത്ത വിളിക്കുകയാണ്. 1 വിളിച്ചപ്പോ 10 വിളിച്ചു. കാരണം മാറയാ വലീദ് ഇബ്നുൽ മുഗീറ വിളിച്ചത് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വലാ തുതിഅ കുല്ല ഹല്ലാഫിൻ മഹീൻ ഹമ്മാസിൻ മശാഇൻ ബിനമീം മന്നാഇൻ ലിൽഖൈരി മുഅ്തദിൻ അഥീം ഉതുല്ലിൻ ബഅദ ദാലിക സനീം അൻ കാന ദാ മാലിൻ വബനീൻ. 1 വിളിച്ചപ്പോൾ അല്ലാഹു തആല തിരിച്ചു വിളിച്ചു 10 എണ്ണം. തഫ്സീറിന്റെ കിതാബുകൾ പരിശോധിച്ചാൽ മഹാന്മാർ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. റബ്ബ് തആല പറഞ്ഞിരിക്കുന്ന ഈ 10 പേരുകളും ആരെക്കുറിച്ചാണ്? വലീദ് ഇബ്നുൽ മുഗീറയെ കുറിച്ചാണ്. ഇന്നക മജ്നൂൻ, മുഹമ്മദേ നിനക്ക് ഭ്രാന്താണ്, നിനക്ക് തലക്ക് സുഖല്ലെന്ന് പറഞ്ഞപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, അവൻ കുല്ല ഹല്ലാഫിൻ മഹീൻ, അവൻ കള്ളം പറഞ്ഞുകൊണ്ട് സത്യം ചെയ്യുന്നവനാണ്, നിന്യനാണവൻ. ഹമ്മാസിൻ മശാഇൻ ബിനമീം, ആളുകൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കാൻ നമീമത്തും പറഞ്ഞുകൊണ്ട് നടക്കുന്നവനാണ്, നന്മയെ മുടക്കുന്നവനാണ്. അവൻ മഹാപാപിയാണ്, അവൻ ക്രൂരനാണ്, മനസ്സ് കെടുത്തുപോയവനാണ്, അവനക്ക് ഒരുപാട് സമ്പത്തും മക്കളുമുണ്ടെന്നല്ലാതെ എന്താ ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറയാൻ പാടില്ലാത്ത കാര്യം പോലും അല്ലാഹു തആല വിളിച്ചു പറഞ്ഞു. ലോകമേ അറിയണേ, ഖുറൈശികളെ നിങ്ങൾ മാത്രമല്ല, ലോകാവസാനം വരെ വരാനിരിക്കുന്ന മുഴുവൻ ആളുകളും അറിയണം, മുഗീറയുടെ മകനല്ല വലീദ്. വലീദ് പിഴച്ചു പെട്ടവനാണ്, അവൻ മുഗീറയുടെ മോനല്ല. അല്ലാഹു തആല അതുപോലും പരസ്യമാക്കി. നമ്മൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്താൽ അതിന് വ്യക്തമായ തെളിവുകൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ വിധി എന്ന് പറയുന്നത് നമ്മൾ ചർച്ച ചെയ്യാൻ പാടില്ല എന്നാണ്. ഒരാണും പെണ്ണും വ്യഭിചരിച്ചു, വ്യക്തമായി നമ്മൾ കണ്ടതാണ്, ഒക്കെ ശരിയാ, 4 സാക്ഷികൾ മുഖാന്തരം തെളിയിക്കപ്പെട്ട കാര്യം ഒക്കെ തന്നെയാണ്. എന്നാലും നമുക്ക് അധികാരമില്ല നാളെ കേസ് റോഡിനെ ഏതെങ്കിലും പീഡിയക്കോലായി നിന്നുകൊണ്ട് ചർച്ച ചെയ്യാൻ പാടില്ല. ആരെങ്കിലും കാണുമ്പോ ചോദിക്കുക, നീ അറിഞ്ഞില്ലേ
ഞാൻ ഇന്നോനെ കുറിച്ചും മറ്റോളെ കുറിച്ചും കേട്ടത് എന്ത് വൃത്തികേടാണ്, ആഭാസമാണ് എന്ന് പറയാൻ പാടില്ല. എന്തുകൊണ്ട്? ഒരു മുഅ്മിനായ ആളെ കുറിച്ച് ഇത്തരമൊരു ആരോപണം വന്നു കഴിഞ്ഞാൽ സൂറത്തുൻ നൂർ പറയുന്നുണ്ട്, നമ്മൾ പറയണം ഇല്ല, അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല എന്ന് പറയേണ്ടവരാണ്. ആ ആരോപണങ്ങൾക്ക് പിന്നാലെ സൈക്കിൾ എടുത്തു കൂടേണ്ടവരല്ല. നമ്മൾ ആരെ കുറിച്ച് കേൾക്കാൻ നിൽക്കുകയാണ്, ഇത് വേഗം വാട്സപ്പിലോ ഫേസ്ബുക്കിലോ വാർത്തയാക്കാൻ അല്ലെ? താൽക്കാലികമായിട്ട് നിയമത്തിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ വേണ്ടി ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാൽ മതി. ഒരു ചോദ്യചിഹ്നം ഇട്ടാൽ പിന്നെ കേസാവില്ല. കാരണം സംശയത്തോടു കൂടെയാണ് ഇട്ടത്, തെളിവുണ്ട് എന്ന് വാദിക്കാൻ പറ്റും. പക്ഷേ ഇസ്ലാമിന്റെ നിയമം ഏതെങ്കിലും ഒരാളുടെ മാനം ഹനിക്കുന്ന വിധം എന്തെങ്കിലും ഒരു കാര്യം നാം പറഞ്ഞു പോയാൽ, ഒരാളെ ചീത്ത വിളിച്ചാൽ, പരിഹസിച്ചാൽ, ഒരാളെ നാം കളിയാക്കിയാൽ, ഒരുപക്ഷെ അവൻ ആ തെറ്റ് ചെയ്തതാണെങ്കിലും അവൻ റബ്ബിനോട് പറഞ്ഞാൽ റബ്ബ് താല പൊറുക്കാം, അവനിക്ക് മാപ്പ് കൊടുക്കാം. എന്നാൽ പ്രിയപ്പെട്ട സഹോദര, നീ അവനെ കുറിച്ച് പറഞ്ഞാൽ, നീ അത് ചർച്ചയാക്കിയാൽ, നിനക്ക് ആ വിഷയത്തിലെ തോപ സ്വീകരിക്കണോ? അവനോട് പോയി നീ പൊരുത്തപ്പെടിപ്പിക്കാതെ, അവൻ പൊരുത്തപ്പെടാതെ രക്ഷയില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹ്. മനുഷ്യന്റെ മാനം, അഭിമാനം വിലയുണ്ട്, അത് പിച്ചു ചിന്തേണ്ടതല്ല. മനുഷ്യന്റെ മാനം നശിപ്പിക്കുന്ന ഒരു പ്രവണതയും നമ്മിൽ ഉണ്ടാവാൻ പാടില്ല. എന്നാൽ വ്യക്തമായ തെളിവുകൾ കൊണ്ടുപോലും ഇത്തരമൊരു വിഷയം തെളിയിക്കപ്പെട്ടാലും പറയാൻ പാടില്ലെങ്കിൽ മക്കൾക്കാർക്കും അറിയാത്ത, മാത്രമല്ല ആ കാലത്ത് ജീവിച്ചവരല്ല, ഇനി ഖിയാമത്ത് നാൾ വരെ ജീവിക്കുന്ന അറിയാവുന്ന വിധം അല്ലാഹു തആല പരസ്യമായി വിളിച്ചു പറയുകയാണ്, ജനങ്ങളെ നിങ്ങൾ വിളിക്കുന്നല്ലോ വലീദ് ബിൻ മുഗീറ എന്ന്, മുഗീറയുടെ മകൻ വലീദാണ് എന്ന്. അല്ല കേട്ടോ, അവൻ മുഗീറയുടെ മകനല്ല, അവൻ പിഴച്ചു പെറ്റവനാണ്, അവൻ ബാപ്പയ്ക്ക് പിറന്നവനല്ല, ആർക്കോ പിറന്നവനാണെന്ന കാര്യം റബ്ബ് തആല വിളിച്ചു പറഞ്ഞു. എന്തേ അവൻ വേദനിപ്പിച്ചത്? മുഹമ്മദ് റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ ഹബീബിനെ വേദനിപ്പിച്ചപ്പോൾ റബ്ബ് തആല വിട്ടില്ല. ആ കാര്യം പോലും കിതാബുകൾ പരിശോധിച്ചാൽ കാണാം. വലീദ് ബിൻ മുഗീറ പരിശുദ്ധമായ ഖുർആനിക സൂക്തം ഇറങ്ങിയ ശേഷം തന്റെ ഉമ്മയുടെ അടുക്കലേക്ക് ഓടിച്ചെന്നു. ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഒരു കാര്യം എന്നോട് സത്യം പറയണം, യാഥാർത്ഥ്യം എന്നോട് പറയണം. മുഹമ്മദ് അവന്റെ ആദർശത്തോട്, അവന്റെ വിശ്വാസത്തോട് നമുക്ക് താല്പര്യമില്ല, നമ്മൾ അംഗീകരിക്കുന്നില്ല, ശരി തന്നെയാണ്. പക്ഷെ നമ്മളൊക്കെ അംഗീകരിക്കുന്ന ഒരു വിഷയമുണ്ട്, മുഹമ്മദ് കള്ളം പറയില്ല. മുഹമ്മദ് പറയുന്ന കാര്യങ്ങൾ ശരിയായിരിക്കും, അത് സത്യമായിരിക്കും. അതുകൊണ്ട് ഉമ്മ, അവൻ എന്നെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു മുഗീറയുടെ മകനല്ല ഞാൻ എന്ന്, പിഴച്ചു പെറ്റവനാണ് എന്ന്. യാഥാർത്ഥ്യം വല്ലതുമുണ്ടോ? എന്നോട് പറയാതെ വിടില്ല ഉമ്മ എന്ന് വലീദ് ബിൻ മുഗീറ ഉമ്മയോട് നിർബന്ധം പിടിക്കുമ്പോ, ഉമ്മയോട് ശക്തമായി സംസാരിക്കുമ്പോ നിവൃത്തിയില്ലാതെ വലീദ് ബിൻ മുഗീറയുടെ മാതാവ് പറഞ്ഞു കൊടുക്കുകയാണ്, മോനെ ഞാൻ പറയാം, നീ ഒന്ന് ശാന്തനാക്, നീ ഒന്നടങ്ങ്, ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്. മോനെ, നിന്റെ പിതാവ് മുഗീറ, എല്ലാവരും അങ്ങനെയാണല്ലോ പറയാറ്, മുഗീറയുടെ മകൻ വലീദ് എന്നാണല്ലോ. എന്നാൽ നിന്റെ പിതാവ് മുഗീറ ഒരുപാട് സമ്പത്തുള്ള ആളാണ്, ഒരുപാട് സമ്പത്തും മുതലുമുള്ള ആളാണ്. എന്നാൽ നിന്റെ പിതാവിന് മുഗീറക്ക് മക്കളെ പിറക്കാനുള്ള ആരോഗ്യമില്ല, നിന്റെ ഉപ്പാക്ക് മക്കളുണ്ടാവില്ല. മാത്രമല്ല ഒരുപാട് സമ്പാദ്യമുള്ള, ഒരുപാട് സ്വത്തുള്ള മുഗീറ, നിന്റെ പിതാവിന്റെ ജ്യേഷ്ഠാനുജന്മാർ പറയുന്നത് പലപ്പോഴും ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്, മുഗീറ മരിച്ചാൽ നമുക്കും അവകാശം കിട്ടുമല്ലോ. ഇസ്ലാമിലും അങ്ങനെ തന്നെയാണ്. ഒരാള് മരിച്ചു, അയാൾക്ക് ആൺമക്കളുമില്ല പെൺമക്കളുമില്ല, എന്നാൽ സഹോദര സഹോദരിമാരിലേക്ക് അവകാശം പോകും. സ്വത്ത് ഓഹരി വെക്കുമ്പോൾ അവർക്കും അവകാശം പോകും. മുഗീറയ്ക്ക് മക്കളില്ലാത്തതുകൊണ്ട് നമുക്കും അവകാശം കിട്ടുമല്ലോ, അവന്റെ സ്വത്ത് കിട്ടുമല്ലോ എന്ന് മുഗീറയുടെ ജ്യേഷ്ഠാനുജന്മാർ, സഹോദര സഹോദരിമാർ പറയുന്നത് പലപ്പോഴും ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്. എനിക്ക് വല്ലാതെ വേദനയായിട്ടുണ്ട്. മുഗീറക്കൊരു മോനെ പിറക്കൂല എന്ന വിഷമം. പക്ഷേ ആരോഗ്യപരമായി നിന്റെ പിതാവ് കഴിവില്ലാത്തത് കൊണ്ട്, നിന്റെ ബാപ്പയുടെ ജ്യേഷ്ഠാനുജന്മാർ പറയുന്ന ഈ സങ്കടകരമായ വാർത്ത കേട്ടുകൊണ്ട്, ഈ വിഷമിപ്പിക്കുന്ന വാർത്ത കേട്ടുകൊണ്ട് ഞാൻ ഒരു ആട്ടിടയുമായി ബന്ധപ്പെടുകയാണ്. ആ ബന്ധത്തിൽ പിറന്ന മോനാണ് വലീദേ നീ എന്ന് വലീദ് ബിൻ മുഗീറയോട് മാതാവ് സമ്മതിക്കേണ്ടി വരികയാണ്. എന്തുകൊണ്ട് പ്രിയമുള്ളവരെ, ലോകത്ത് ഖിയാമത്ത് നാൾ വരെ പരിശുദ്ധ ഖുർആൻ ഓതുന്ന മുഴുവൻ ആളുകളും ഈ വലീദിന്റെ വലീദ് എങ്ങനെ ഉണ്ടായി, അവൻ പിഴച്ചു പറ്റവനാണ് എന്ന് ലോകത്തെ മുഴുവനും അറിയിക്കും വിധം റബ്ബ് തആല എന്തൊരു വെളിപ്പെടുത്തി. അവൻ വേദനിപ്പിച്ചതാരെയാണ്?
മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, റബ്ബ് തആല പോലും ഇത്രമേൽ സ്നേഹിക്കുന്ന, ഒരിക്കൽ പോലും പരിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പറയാത്ത, സ്ഥാന പേരുകൾ മാത്രം എടുത്തുകൊണ്ട് വിളിച്ച, മാത്രമല്ല നമുക്ക് വേണ്ടി നമ്മളോട് വലിയ സ്നേഹബന്ധം വെച്ച നബിയുന മുഹമ്മദ് മുസ്തഫ, അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ വേദനിക്കരുത്. ആ പ്രവാചകനേറെ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്, ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആയിഷ ബിവിയുടെ മടിയിൽ തല വെച്ചുകൊണ്ട് കിടക്കുകയാണ് മുഹമ്മദ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂല് വഫാത്തായതും ഇതുപോലെ റബീഉൽ അവ്വൽ മാസമാണല്ലോ. അതും റബീഉൽ അവ്വൽ 12 തന്നെയാണ് എന്നാണ് ചില അഭിപ്രായം. ലോകത്തോട് വിട പറയുകയാണ്. ആയിഷയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് കിടക്കുന്ന മുഹമ്മദ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന്റെ ആ ദിവസം, അന്ന് റസൂലുള്ളാഹിക്ക് രാവിലെ നല്ല സമാധാനമുണ്ട്, നല്ല റാഹത്തുണ്ട്. അതുവരെ പള്ളിയിൽ നിന്ന് പോകാതെ പള്ളിയിൽ താമസിച്ചിരുന്ന പരിശുദ്ധ സ്വഹാബ റസൂലുള്ളാഹിക്ക് സമാധാനമുണ്ടെന്ന് കണ്ടപ്പോൾ അവർ പള്ളിയിൽ നിന്ന് പോവുകയാണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ദിവസങ്ങളോളം പള്ളിയിൽ നിന്ന് പോയിട്ടില്ല. പല സ്വഹാബത്തും ഉറക്കം പള്ളിയിലാണ്. എന്തേ? നബി മുഹമ്മദ് റസൂലുള്ളാഹ് തങ്ങൾക്ക് സുഖമില്ലല്ലോ, സമാധാനമില്ലല്ലോ. എന്നാൽ പരിശുദ്ധമായ സുബൈ ബാങ്കിന് വേണ്ടി ബാങ്ക് വിളിക്കുകയാണ് മഹാനായ സയ്യിദുനാ ബിലാൽ. ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിക്കുകയാണ്. അങ്ങനെ ബാങ്ക് വിളിച്ചു. ജമാഅത്തായി നിസ്കരിക്കാൻ, ഇമാമായി നിൽക്കാൻ റസൂലുള്ളാഹിനെ കാത്തിരിക്കുകയാണ്. റസൂലുള്ളാഹിനെ കാത്തിരിക്കുമ്പോൾ പള്ളിയിലേക്ക് റസൂലുള്ള വരുന്നില്ല. ഇഖാമത്ത് വിളിക്കാൻ ബിലാൽ തങ്ങൾ കാത്തിരിക്കുമ്പോൾ റസൂലുള്ള വരുന്നില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് റസൂലുള്ളാഹിന്റെ റൂമിൽ ചെന്നുകൊണ്ട് കഥകൾ മുട്ടുകയാണ്, സലാം പറഞ്ഞുകൊണ്ട്. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ അങ്ങേക്ക് രക്ഷയുണ്ടാവട്ടെ. നിസ്കരിക്കാൻ സമയമായിട്ടുണ്ട്, പള്ളിയിൽ സ്വഹാബത്ത് മുഴുവൻ കാത്തിരിപ്പുണ്ട് എന്ന് നബി തങ്ങളോട് വിളിക്കുമ്പോൾ ഉള്ളിൽ നിന്ന് ആയിഷ വിളിച്ചു പറയുകയാണ്, ബിലാൽ തങ്ങളെ, അല്ലാഹുവിന്റെ റസൂലിന് സമാധാനമില്ല, അസുഖം അല്പം വിഷമം കൂടുതലാണ്. ബിലാൽ തങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ അല്പം വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്, അല്പം ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് മടങ്ങിപ്പോകൂ ബിലാലേ എന്ന് ആയിഷ പറയുമ്പോൾ ബിലാൽ തങ്ങൾ മടങ്ങിപ്പോവുകയാണ്. അല്പനേരം വീണ്ടും കാത്തിരുന്നു. റസൂലുള്ള ഇമാമത്തിൽ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പിന്നെയും കാണുന്നില്ല. വാതിൽക്കൽ വന്നുകൊണ്ട് മുട്ടി സലാം പറഞ്ഞു. നിസ്കാരമെന്ന് ബിലാൽ തങ്ങൾ പറഞ്ഞപ്പോഴും പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലിന് സ്വന്തമായി പ്രയാസമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, വരാൻ സാധ്യമല്ല എന്ന് പറയുമ്പോൾ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു പോവുകയാണ്. മൂന്നാമതും വന്നുകൊണ്ട് സലാം പറഞ്ഞു, നിസ്കാരം എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബിയോട് പറഞ്ഞു, ആയിഷ, ബിലാലിനെ എന്ന് വിളിക്ക്. ബിലാൽ തങ്ങൾ വിളിക്കാൻ പറഞ്ഞു. ബിലാൽ തങ്ങൾ കടന്നു വരികയാണ്. മഹാനവറുകൾ കാണുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ വേദന കൊണ്ട് പിടയുകയാണ്. വേദന കൊണ്ട് ഇങ്ങനെ വല്ലാതെ വിഷമം കാണിക്കുകയാണ്. പ്രയാസപ്പെട്ട് വിഷമിച്ചപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാലിനോട് പറഞ്ഞു, യാ ബിലാൽ, ബിലാലേ, അന ഫീ സകറാത്തിൽ മൗത്ത്, എനിക്ക് മരിക്കാൻ സമയമായിട്ടുണ്ട്, എനിക്ക് പോകാൻ സമയമായിട്ടുണ്ട്, ഞാൻ സക്കറാത്തിലാണ്. മുർ അബൂബക്കറിൻ ഫൽയുസല്ലി ബിന്നാസ്, അബൂബക്കറിനോട് ഇമാമ നിൽക്കാൻ പറയണം. അബൂബക്കർ ആവട്ടെ ഇമാം, അബൂബക്കറിനോട് ഇമാമ നിൽക്കാൻ പറയാൻ സയ്യിദുനാ ബിലാൽ തങ്ങളോട് പറയുകയാണ്. ഇതും കേട്ടപാടെ ഓടിച്ചെന്നുകൊണ്ട് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല പൊട്ടിക്കരയുകയാണ്.
വാ മുസീബത്താ, കഷ്ടപ്പാടേ, മുസീബത്തേ, വിഷമമേ, അല്ലാഹുവിന്റെ പ്രവാചകന് സുഖമില്ലെന്ന് സ്വഹാബത്തിനോട് വിളിച്ചു പറയുമ്പോ മദീന പള്ളിയിൽ കൂട്ടക്കരച്ചിലാണ്. പരിശുദ്ധ സ്വഹാബത്ത് ഒന്നടങ്കം കരയുകയാണ്, ശബ്ദം ഉയരുകയാണ്. ശബ്ദമുയർന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ശബ്ദം കേൾക്കുകയാണ്. ചോദിച്ചു, ആയിഷ, എന്താ പള്ളിയിലെ ശബ്ദം, എന്താണ്, എന്താ ഒരു ശബ്ദം കേൾക്കുന്നത്? ആ സമയത്ത് ആയിഷ പറഞ്ഞു കൊടുത്തു, നബിയേ, ബിലാൽ തങ്ങൾ ചെന്നുകൊണ്ട് അങ്ങേക്ക് സുഖമില്ലെന്ന്, അങ്ങ് ഇമാമ നിൽക്കാൻ വരില്ലെന്ന് പറഞ്ഞപ്പോൾ അങ്ങയുടെ പിന്നിലല്ലാതെ നിസ്കരിക്കാത്ത, അങ്ങ് ഇമാമും ബാക്കിയുള്ളവർ മുഅ്മിനീങ്ങളുമായി മാത്രം നിസ്കരിച്ച് പരിചയമുള്ള അങ്ങേക്ക് വിഷമമാണ്, പ്രയാസമാണെന്ന് കേട്ടപ്പോൾ സ്വഹാബികൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ കരഞ്ഞു പോയതാണ്. യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിയോട് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്പം സമാധാനമുണ്ട് എന്ന് കണ്ടപ്പോൾ അലി ഇബ്നു അബീ ത്വാലിബിനെയും ഫളൽ ഇബ്നു അബ്ബാസിനെയും വിളിക്കുകയാണ്. രണ്ടുപേരും വന്നു. ഒരാൾ ഇടത്തും ഒരാൾ വലത്തും നിന്നു. രണ്ടുപേരുടെയും തോളിൽ കൈയിടുകയാണ്. റസൂലുള്ളാഹി മെല്ലെ പരിശുദ്ധമായ പള്ളിയിൽ കയറുകയാണ്. റസൂലുള്ളാഹിന്റെ റൂം അതാണല്ലോ ഉസ്താദുമാർ റൂം പോലെ, റസൂലുള്ളാഹിന്റെ ഭാര്യമാർ താമസിക്കുന്ന റൂം അങ്ങനെയാണ്. ആ പള്ളിയിൽ കയറി വരികയാണ്. റസൂലുള്ളാഹിക്ക് വല്ലാത്ത ക്ഷീണമുണ്ട്, വല്ലാത്ത പ്രയാസമുണ്ട്. ആ മിമ്പറിൽ മെല്ലെ ഇരിക്കുകയാണ്. അല്ലാഹുവിനെ ഹംദ് ചെയ്തു, പടച്ചവനെ സ്തുതിച്ചു പറഞ്ഞു. എന്നിട്ട് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബാ അദൂഖുൽ മൗത്, ഞാൻ മരണം രുചിക്കുന്നുണ്ട്. ഞാൻ മരിക്കേണ്ടവനാണ്, ഞാൻ മരിക്കും എന്ന വിഷയം ഉറപ്പാണ്. എല്ലാ പ്രവാചകന്മാരും മരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാനും മരിക്കും. ലിമ തുൻകിറൂന അലയ്യ, എന്തിനാണ് നിങ്ങളത് നിഷേധിക്കുന്നത്? ഞാനും മരിക്കേണ്ടവൻ തന്നെയാണ്, ഞാൻ എന്തായാലും മരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ സ്വഹാബത്തിനോട് പറഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് ചില വസീയത്തുകൾ പറയാനുണ്ട്, ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ മിമ്പറിന്റെ മുകളിൽ ഇരിക്കുകയാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹ്. ഒരുപാട് കാര്യങ്ങൾ മുഅ്മിനീങ്ങളെ അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. നിസ്കാരത്തിന്റെ വിഷയം പറഞ്ഞു, സഹോദരിമാരുടെ കാര്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. മാത്രമല്ല, പെൺമക്കളെ നിങ്ങൾ പിടിച്ചു മൂടരുത് എന്ന് പറഞ്ഞു. യതീമക്കളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞു. പാവങ്ങളെ നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞു. പല ട്രസ്റ്റുകളുടെയും പല റിലീഫ് കമ്മിറ്റിയുടെയും ആളുകളെ നമ്മൾ ഇവിടെ ആദരിക്കുകയാണ്. അതെ, നമ്മെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പാവങ്ങളെ സഹായിക്കൽ, വിഷമം അനുഭവിക്കുന്ന ആളുകൾ സഹായിക്കൽ പുണ്യകർമ്മമാണ്. ഞാനും യതീമിനെ സംരക്ഷിക്കുന്നവനും ഇതുപോലെ സ്വർഗത്തിലാണ് എന്ന് രണ്ട് വിരലിൽ പൊക്കിപ്പിടിച്ചുകൊണ്ട് മുഹമ്മദ് റസൂലുള്ളാഹ്. ഈ രണ്ട് വിരലുകൾ എത്രമേൽ അടുപ്പത്തിലാണോ അതേപോലെ യാതൊരു തടസ്സമില്ലാതെ ഈ രണ്ട് വിരലുകൾ അടുത്ത് നിൽക്കുമ്പോൾ ഞാനും യതീമുകളെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ അതുപോലെ ഉന്നതമായ സ്ഥാനത്ത് ഇതുപോലെയാണ് എന്ന് ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സലാം ഹുസ്ന ഖുദാ പർ ആഖിരി ഇൻസാൻ കാമിൽ പരം, സലാം ഹുസ്ന ഖുദാ പർ ആഖിരി ഇൻസാൻ കാമിൽ പരം, സഫീനെ ഡൂബതാ ഇൻസാൻ കാ ജലായാ സാഹിൽ പരം. മനുഷ്യത്വം മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെണ്ണുങ്ങളെ സഹോദരിമാർ ആർത്തവരക്തമുള്ളവരായാൽ, ഹൈല് ബാധിച്ചു കഴിഞ്ഞാൽ അവർ വീട്ടിന്റെ പടിക്ക് പുറത്ത് കടയേണ്ടവരാണ് എന്ന് വിധിച്ചിരുന്ന ജാഹിലിയ്യ. പെണ്ണിന് പിന്നെ വീട്ടിൽ പ്രവേശനമില്ല. ശുദ്ധിയായാൽ മാത്രമേ അവൾക്ക് വീട്ടിനകത്ത് താമസിക്കാൻ പാടുള്ളൂ എന്ന നിയമമായിരുന്നു ജാഹിലിയത്തിൽ നിന്നത്. എങ്കിൽ ആ ജാഹിലിയത്തിൽ മുഴുവനും കാൽച്ചുവട്ടിൽ അടിച്ചമർത്തിയിട്ട് എല്ലാം പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയിട്ട് പെണ്ണിന്റെ മഹത്വം പഠിപ്പിച്ച മുഹമ്മദ് റസൂലുള്ളാഹ്. സലാം ഹുസ്ന ഖുദാ പർ ആഖിരി ഇൻസാൻ കാമിൽ പർ. ആ പൂർണ്ണ മനുഷ്യന്റെ പേരിലാണ്, അന്ത്യപ്രവാചകന്റെ മേലിൽ അല്ലാഹുവിന്റെ സലാം ഉണ്ടാവട്ടെ. സഫീന ഡൂബത, മനുഷ്യത്വം എന്ന് പറയുന്ന കപ്പൽ അത് മുങ്ങിത്താണുകൊണ്ടിരിക്കുമ്പോൾ ആ കപ്പലിനെ എടുത്തുകൊണ്ട് ആ കരയത്തേക്ക് വെച്ചിരിക്കുന്ന മുഹമ്മദ് റസൂലുള്ളാഹ്
സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യത്വം പഠിപ്പിച്ചുകൊണ്ട് അവകാശങ്ങൾക്ക് വേണ്ടി ലോകത്തോട് അവസാന വസിയത്തായി പറഞ്ഞ മുഹമ്മദ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി തങ്ങള് ഈ ഉപദേശമെല്ലാം കഴിഞ്ഞ് വസിയത്തുകൾ ഞാൻ പറയുന്നില്ല. ആ വസിയത്തുകൾ കഴിഞ്ഞ് ഫളൽ ഇബ്നു അബ്ബാസിന്റെയും അലി ഇബ്നു അബീ ത്വാലിബിന്റെയും തോളുകളിൽ പിടിച്ചുകൊണ്ട് റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ തിരിച്ചു പോവുകയാണ്. ഹബീബായ റസൂലുള്ളാഹ് തങ്ങൾക്ക് വല്ലാത്ത ക്ഷീണമുണ്ട്. റസൂലുള്ളാഹി ഇങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോവുകയാണ്. അല്പം സമയം കഴിഞ്ഞപ്പോൾ സമാധാനം കടന്നു വരികയാണ്. ആ സമാധാനമായപ്പോൾ പ്രിയപ്പെട്ട മോള് ഫാത്തിമ കടന്നു വരികയാണ്. പ്രിയപ്പെട്ട മോള് ഫാത്തിമത്തു സുഹറ ബത്തൂൽ റളിയല്ലാഹു തആല അൻഹ. പക്ഷേ ആ പ്രിയപ്പെട്ട മോള് വരുമ്പോൾ എപ്പ കണ്ടാലും ആ മോളെ ചേർത്ത് പിടിച്ച് നെറ്റത്ത് ചുംബനം കൊടുക്കാറുള്ള മുഹമ്മദ് റസൂലുള്ളാഹ്. ഒരു ഉപ്പയും മോളും എങ്ങനെ ജീവിക്കണമെന്ന് ലോകത്ത് ജീവിച്ച് പഠിപ്പിച്ച പിതാവാണ് നബി റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറുപ്പകാലങ്ങളിൽ മാത്രമല്ല, കല്യാണം കഴിഞ്ഞിട്ട് പോലും പ്രിയപ്പെട്ട മോളെ ഫാത്തിമാനെ കാണുമ്പോൾ ആ മോളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നെറ്റിയിൽ ചുംബിക്കുകയാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് സ്നേഹം. ആ പ്രിയപ്പെട്ട മോളെ കടന്നു വരുമ്പോൾ റസൂലുള്ളാഹിക്ക് എഴുന്നേൽക്കാനാകുന്നില്ല. വിഷമം കൂടുതലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അവിടെ കിടക്കുകയാണ്. മാത്രമല്ല, അന്ന് റസൂലുള്ളാഹിന്റെ മക്കളിൽ നിന്ന് ഫാത്തിമ മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയുള്ള മക്കളെല്ലാം നേരത്തെ മരിച്ചു പോയിട്ടുണ്ട്. റുഖയ്യ ബീവി പൊന്നുമോള് ഹിജ്റയുടെ 2-ാം വർഷം മരിച്ചു പോയിട്ടുണ്ട്. സൈനബ് ബീവി 8-ാം വർഷം മരിച്ചു പോയിട്ടുണ്ട്. ഉമ്മു കുൽസൂം ഹിജ്റ 9-ലും മരിച്ചു പോയിട്ടുണ്ട്. ആ സൈനബ് ബീവിയെ പ്രിയപ്പെട്ട മോളെ കൊണ്ടുപോയി കഫൻ ചെയ്തിട്ട് മറമാടുമ്പോഴാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ ഖബറിനോട് പറയുന്നത്, ഖബറേ, സൈനബ് ഒരു പാവപ്പെട്ട മോളാണ്, വളരെ സാധു പെണ്ണാണ്, വളരെ ലോല മനസ്സുള്ള ആളാണ്. അതുകൊണ്ട് എന്റെ മോള് സൈനബിനെ ഖബറേ നീ എടുക്കല്ലേ എന്ന് ഖബറിനോട് പറയുകയാണ് മുഹമ്മദ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതൊരു മനുഷ്യനും ഖബറിലേക്ക് ചെല്ലുമ്പോൾ ഖബറിനൊരു പിടുത്തമുണ്ട്. മുഅ്മിനീങ്ങളാണെങ്കിലും പിടിക്കും, മോശപ്പെട്ടവരാണെങ്കിലും പിടിക്കും. മുഅ്മിനീങ്ങളെ പിടിക്കുന്നത് സന്തോഷം കൊണ്ടാണ്, എന്നാൽ കാഫിറുകളെ പിടിക്കുന്നത് അവരെ വേദനിപ്പിക്കാനാണ്. വാരിയല്ലുകൾ പൊട്ടിത്തകരുമാർ വിധം അവരെ കൂട്ടിപ്പിടിക്കുമെന്ന്, ആ ഖബർ എടുക്കുമെന്ന് പരിശുദ്ധ റസൂൽ മഹാനായ സഅദ് റളിയല്ലാഹു തആല ലക്ഷക്കണക്കായ മലായികത്ത് കിറാം ജനാസയിൽ പങ്കെടുത്ത മഹാനാണ് സഅദ് റളിയല്ലാഹു തആല. അല്ലാഹുവിന്റെ റസൂലെ ജനാസ കൊണ്ടുപോകുമ്പോൾ നടന്നത് 2 കാൽപാദങ്ങളിലല്ല, വിരലുകളിലാണ്. കാൽപാദം പോലും പൂർണ്ണമായി നിലത്ത് വെക്കാതെ വിരലുകൾ ഇങ്ങനെ പൊങ്ങി നടക്കുകയാണ് റസൂലുള്ളാഹ്. കണ്ടപ്പോ സ്വഹാബ ചോദിച്ചു, അല്ലാഹുവിന്റെ പ്രവാചകരെ, നിങ്ങൾ എന്തേ ഇങ്ങനെ നടക്കുന്നത്? കാൽപാദങ്ങളും നടക്കാതെ എന്തേ വിരലുകൾ അമർത്തി നടക്കുന്നത്? ആ സമയത്ത് പറഞ്ഞു, ലക്ഷക്കണക്കായ മലായികത്ത് കിറാം സഅദിന്റെ ജനാസയിൽ പങ്കെടുക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ ആധിക്യം കൊണ്ട് കാല് വെക്കാൻ പോലും സ്ഥലമില്ലെന്ന് പറഞ്ഞ നബി മുഹമ്മദ് മുസ്തഫ ആ സഅദിനെ ഖബറിലേക്ക് വെച്ചപ്പോഴും ഖബറങ്ങ് എടുക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ അവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്യുകയാണ്, ഉമ്മ മക്കളെ കെട്ടിപ്പിടിക്കും പോലെ, സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കും പോലെ മാത്രമാക്കണം ഖബറിന്റെ പിടുത്തമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഉമ്മ മക്കളെ സ്നേഹത്തോടെ ആശ്ലേഷം ചെയ്യാറുണ്ട്, കെട്ടിപ്പിടിക്കാറുണ്ട്. അത് സ്നേഹത്തിന്റെ മാത്രം കെട്ടിപ്പിടുത്താണ്. അതുപോലെ സഅദിനെ കെട്ടിപ്പിടിക്കണേ, വാരിച്ചേർക്കണേ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹ് ദുആ ചെയ്തു. അങ്ങനെ ഹിജ്റ 2-ാം വർഷം പ്രിയപ്പെട്ട മോളെ റുഖയ്യയും അതുപോലെ സൈനബ് 8-ാം വർഷവും ഉമ്മു കുൽസൂം 9-ാം വർഷവും മരിച്ചു പോയിട്ടുണ്ട്. ബാക്കിയിരിക്കുന്നത് പൊന്നുമോള് ഫാത്തിമ മാത്രമാണ്. ആ മോളെ കണ്ടപ്പോൾ അല്ലാഹുവിന്റെ റസൂല് അടുത്തേക്ക് ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് ഫാത്തിമാന്റെ ചെവിയിൽ ഒരു രഹസ്യം പറയുകയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, ഇനി അധികമൊന്നും പരിപാടിയില്ല. നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ വഅദോടുകൂടെ ദുആ ചെയ്ത് പിരിയലാണ്. അതുകൊണ്ട് എല്ലാവരും ഈ സദസ്സ് ഏറ്റവും ധന്യമായ വെള്ളിയാഴ്ച രാവിലെ സ്വലാത്തുകൾ ചൊല്ലപ്പെടുന്ന, ദുആ ചെയ്യാൻ ഏറ്റവും ബന്ധപ്പെട്ട സദസ്സാണെന്ന് മനസ്സിലാക്കി മാത്രം ഇരിക്കുക. ഓരോ സമയത്തും റസൂലിന്റെ പേര് പറയുമ്പോൾ മുഹമ്മദ് മുസ്തഫ. ആയിഷ ബീവി ഒരിക്കൽ റൂമിലിരിക്കുകയാണ്.
തുന്നിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ കത്തിച്ചു വെച്ചിരുന്ന സൈത്തണ്ണ കൊണ്ട് കത്തിക്കുന്ന വിളക്ക് അണഞ്ഞു പോവുകയാണ്. അണഞ്ഞുപോയി ആയിഷ ബിവിയുടെ സൂചി നിലത്ത് വീണു പോവുകയാണ്. തെരയാൻ ലൈറ്റ് വേണ്ടേ, പ്രകാശം വേണ്ടേ? ആ സമയത്ത് കടന്നു വരികയാണ് മുഹമ്മദ് റസൂലുള്ളാഹ്. ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇലാ സുറുജി. ഇത് വെറുതെ പറയുന്ന വരികളല്ല. അല്ലാഹുവിന്റെ പ്രവാചകൻ ഒരു വീട്ടിലുണ്ടോ, ഒരു റൂമിലുണ്ടോ, അവിടെ വിളക്കിന്റെ ആവശ്യമില്ല, അവിടെ ഒരു സിറാജ് ആവശ്യമില്ല. വിളക്കാട് പ്രകാശമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ള കടന്നു വരികയാണ് റൂമിലേക്ക്. കടന്നു വന്നപ്പോൾ ആയിഷ ബി പറയുകയാണ്, എന്തൊന്നില്ലാത്ത വെളിച്ചം എന്റെ കയ്യിൽ നിന്ന് താഴേക്ക് വീണ് പോയ ആ സൂചി ഞാൻ തെരഞ്ഞെടുക്കുകയാണ്, അത് കണ്ടുപിടിക്കുകയാണ്. നബിയോട് ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് മാ അദ്വഅ വജ്ഹക്, അങ്ങയുടെ മുഖം എത്ര വെളിച്ചമുണ്ട്, എന്തോ ഒരു പ്രകാശമാണെന്ന് എന്ന് റസൂലുള്ളാഹി തങ്ങളോട് ആയിഷ പറഞ്ഞപ്പോൾ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയോട് പറയുന്നു, ആയിഷ, ലോകത്തെ ഏറ്റവും വലിയ പരാജിതൻ, എന്റെ പ്രകാശം കിട്ടാത്ത, എന്റെ ശഫാഅത്ത് കിട്ടാത്ത ആള് ആരെന്നറിയാമോ? റസൂലുള്ളാഹി പറഞ്ഞു കൊടുക്കുകയാണ്, മൻ ദുകിറതു ഇൻദഹു ഫലൻ യുസല്ലി അലയ്യ. എന്റെ പേര് അവന്റെ അടുക്കൽ പറയപ്പെട്ടു, മുഹമ്മദ് എന്നവൻ കേട്ടു, അഹമ്മദ് എന്ന് കേട്ടു, എന്നിട്ട് ആര് സ്വലാത്ത് ചൊല്ലുന്നില്ലയോ, അവനക്ക് സ്വലാത്ത് എല്ലാം നാവ് പൊങ്ങുന്നില്ലയോ, അവനാണ് ലോകത്തെ നമ്പർ 1 പരാജയപ്പെട്ടവനെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹ്. രാഷ്ട്രീയമാണെങ്കിൽ എന്തുഷാറുണ്ടാവല്ലേ, ചങ്ക് പൊട്ടിച്ച്. ഇനി ശരീഅത്ത് സമ്മേളനത്തിലൊക്കെ നല്ല മുദ്രാവാക്യം, ആവേശത്തോടെ വിളിക്കാൻ പറ്റിയ മുദ്രാവാക്യം ഉണ്ടെങ്കിൽ മുഷ്ടി ചുരുട്ടിക്കിട്ട് ഖണ്ഡം പൊട്ടിച്ച് നമ്മൾ വിളിച്ചു പോകും. നേതാക്കളുടെ പേര് പറഞ്ഞാൽ അവർ വല്ല പ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ ആ പ്രഖ്യാപനം കേട്ടുകൊണ്ട് അല്ലാഹു അക്ബർ ഉറക്കെ വിളിക്കും. ലോകം മുഴുവനും പടക്കപ്പെടാൻ കാരണക്കാരനായ മുഹമ്മദ് റസൂലുള്ളാഹ്. എന്തേ സംശയം? മഹാനായ പ്രവാചകൻ ആദം അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിന്റെ കൽപ്പനയെ, ആ കൽപ്പന നിറവേറ്റാതെ വിലക്കപ്പെട്ട കനി ഭക്ഷിക്കുകയാണ് ഇബ്ലീസിന്റെ പ്രേരണയ്ക്ക് വിധേയമായി. ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. അല്ലാതെ ഇബ്ലീസിന്റെ ആൾക്കാരാണോ? പറയാൻ പറ്റൂല. അങ്ങനെയും സംഘടന ഉണ്ടല്ലോ, അബാലിസ എന്നൊരു പാർട്ടി. ഞാൻ 10-25 കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു അറബ് പത്രത്തിൽ വായിച്ചു, അബാലിസ ഇബ്ലീസിന്റെ പാർട്ടി എന്നർത്ഥം. ആ പാർട്ടി ഉണ്ടാക്കാൻ ഒരു കാരണം അവർ പറഞ്ഞിരുന്നു. അതായത് എന്താ ഇബ്ലീസ് ഇത് തെറ്റെന്താ? ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുമ്പിൽ തലകുനിക്കണമെന്ന് ആവശ്യപ്പെട്ട സമയത്ത് തലകുനിച്ചില്ല, ഒരു സാഷ്ടാംഗം ചെയ്തില്ല. ഗയാ ശൈത്താൻ മാറാ ഏക് സജദേ കെ ന കർനെ പരം, ഗയാ ശൈത്താൻ മാറാ एक सजदे के न करने परम, अगर लाखों बरस सजदा में सर मारा तो क्या मारा. ഒരു സാഷ്ടാംഗം. ഇതിന്റെ പേരിലെ ഖിയാമത്ത് നാൾ വരെ മനുഷ്യനെ പിഴപ്പിക്കുന്നവനും സ്വയം വഴിപിഴച്ചവനുമായി അല്ലാഹു തആല ഇബ്ലീസിനെ മാറ്റിയത്. പടച്ചോന്റെ ഈ നടപടി അല്പം ക്രൂരമായി പോയി. അതുകൊണ്ട് പടച്ചോന്റെ ആ തീരുമാനത്തിന് ഞങ്ങൾ എതിരാണ്, ഞങ്ങൾ ഇബ്ലീസിന്റെ കൂടെയാണ്. അതുകൊണ്ടാണ് അബാലിസ എന്ന പാർട്ടി ഉണ്ടാക്കിയത് എന്ന് ആ പാർട്ടിയുടെ ആളുകൾ എന്ന് പത്രപുറത്തോട് പറഞ്ഞു. ഇങ്ങനെയുള്ള ഒരു കാലമാണ്. എന്ത് പാർട്ടി ഉണ്ടാക്കിയ ആളെ കിട്ടാനുണ്ട്, പ്രത്യേകിച്ചും നമ്മുടെ സമുദായത്തിൽ, മുസ്ലിം സമുദായത്തിൽ. കാരണം ഇബ്ലീസിന് പെട്ടെന്ന് പ്രേരണ കൊടുക്കും. ഇബ്ലീസിനെ സംബന്ധിച്ചിടത്തോളം താല്പര്യം നമ്മളെ നിസ്കരിപ്പിക്കാതിരിക്കാനല്ല, ഇബ്ലീസിനെ സംബന്ധിച്ചിടത്തോളം താല്പര്യം നമ്മളെ നോമ്പ് മുടക്കാനല്ല. ഇബ്ലീസിന് ഏറ്റവും താല്പര്യമുള്ള വിഷയം സമൂഹത്തിന്റെ ഇടയിൽ, പ്രത്യേകിച്ചും സമുദായത്തിന്റെ, കുടുംബത്തിന്റെ ആളുകൾക്കിടയിൽ ഛിന്ന ഭിന്നമായ അഭിപ്രായം ഉണ്ടാക്കലാണ്, ഐക്യമില്ലാതെയാക്കലാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ദിവസവും ഡ്യൂട്ടി കഴിഞ്ഞ് ശൈത്താന്മാര് തിരിച്ചു പോകുമ്പോ നേതാവാകുന്ന ഇബ്ലീസ് ആളുകളെ വിളിക്കുന്ന, ഇങ്ങോട്ട് വന്നേ, നീ എന്താ ഇന്ന് പണിയെടുത്തത്? അപ്പൊ ഒരു ശൈത്താൻ പറയും, പഠിച്ചോനെ, ഇന്ന് എനിക്ക് ഡ്യൂട്ടി ഉണ്ടായത് നല്ല പോലെ നിസ്കാരമുള്ള ഒരു മുസ്ലിം കുടുംബത്തിലായിരുന്നു. മുസ്ലിമീങ്ങളെയല്ലേ ശൈത്താൻ പഠിപ്പിക്കുള്ളൂ, വേറുള്ളവരെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതല്ലേ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. ശൈത്താൻ എന്താ റബ്ബിനോട് പറഞ്ഞത്? ലഅഖൂദന്ന സിറാത്തൽ മുസ്തഖീം,
അല്ലാഹുവേ ഫബിമാ അഗ്വൈതനി ലഅഖുദന്ന സിറാതകൽ മുസ്തഖീം, നീ എന്നെ പഠിപ്പിച്ചല്ലോ, അതുകൊണ്ട് സിറാത്തുൽ മുസ്തഖീമിന്റെ വഴിവക്കിൽ ഞാൻ ഇരിക്കും. അല്ലാഹ് ഇബ്ലീസ് എങ്ങനെ പറഞ്ഞത്? ഞാൻ നേർവഴിയുടെ വക്കിലിരിക്കും. ഏതാണ് നേരായ വഴി? മുൻഗാമികൾ ജീവിച്ചു പോയ വഴിയാണ്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ഓരോ ദിവസവും 17 പ്രാവശ്യം ഓരോ വിശ്വാസിയായ ആണും പെണ്ണും റബ്ബിനോട് നിർബന്ധമായും പ്രാർത്ഥിച്ചിരിക്കേണ്ട പ്രാർത്ഥനയാണ്, എനിക്ക് ഹിദായത്ത് വേണമല്ലാ, എന്നെ ഹിദായത്താക്കണേ അല്ലാ. 17 പ്രാവശ്യം. ളുഹറിന്റെ 4, അസ്റിന്റെ 4, മഗ്രിബിന്റെ 3, ഇശാഇന്റെ 4, സുബൈയുടെ 2, 17 റക്അത്ത്. ഈ 17 റക്അത്തുകൾ നിസ്കരിക്കുന്ന ഓരോ വിശ്വാസിയും റബ്ബിനോട് നിർബന്ധമായി പ്രാർത്ഥിച്ചിരിക്കണം, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, നേരായ വഴിയിൽ നിന്ന്, സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് ഞങ്ങൾക്ക് ഹിദായത്ത് തരണമല്ലാ. ഏതാണ് ഈ നേരായ വഴി? പടച്ചോനെ, ഞാൻ സ്വഹീഹ് ബുഖാരിയുടെ പരിഭാഷ വായിക്കുന്നുണ്ട്, ഖുർആന്റെ പരിഭാഷ ഞാൻ വായിക്കുന്നുണ്ട്. ഞാൻ അഫ്ളലുൽ കഴിഞ്ഞ് പിന്നെ PG എടുത്ത ആളാണ്, ഡോക്ടറേറ്റ് എടുത്ത ആളാണ്. എനിക്ക് നല്ല പോലെ അറബി ഭാഷ അറിയാം. അതിന് പുറമെ എല്ലാ അറബിക് ഡിക്ഷണറിയും എന്റെ പക്കലുണ്ട്. അതുകൊണ്ട് അറബി ഭാഷ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ വായിക്കുന്ന പുസ്തക താളുകളിൽ നിന്ന് എനിക്ക് ഹിദായത്ത് എന്നല്ലല്ലോ റബ്ബിനോട് പറയുന്നത്. ഞാൻ വായിക്കുന്ന വായനാപ്രിയനായ ഞാൻ വായിക്കുന്ന പുസ്തക താളുകളിൽ നിന്ന് എനിക്ക് ഹിദായത്ത് വേണം എന്നല്ല പറയുന്നത്. മറിച്ച് റബ്ബേ, സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് എനിക്ക് ഹിദായത്ത് വേണമല്ലാ. എന്താ സിറാത്ത് എന്ന വാക്കിനർത്ഥം? വഴി. അൽ മുസ്തഖീം, ചൊവ്വായ വഴി. എന്താ ഈ വഴി എന്ന് പറഞ്ഞാൽ? വഴിക്കെന്താ ഇംഗ്ലീഷ് പറയാ? എന്താ പറയാ? റോഡ് അല്ലേ? റോഡ് എന്ന് പറയും. ഒരാള് KC റോഡ് അങ്ങാടിക്ക് വന്നിട്ട് അവിടെ ജംഗ്ഷൻ വന്നിട്ട് ഒരാൾ ചോദിക്കുകയാണ്, മംഗലാപുരത്തേക്കുള്ള വഴി ഏതാൻ ചോദിച്ചത് നമ്മൾ എന്താ പറഞ്ഞു കൊടുക്കുക? നമ്മൾ പറയും, ഈ ടാർ ചെയ്ത റോഡുണ്ടല്ലോ, നേരെ പോയാൽ ഈ റോട്ടിൽ തന്നെ പോയാൽ മതി. പ്രധാനമായും ചെന്നപ്പെടുന്ന സ്ഥലം അത് പമ്പൽ കഴിഞ്ഞാൽ പിന്നെ എവിടേക്കാണ് ആവശ്യം അങ്ങോട്ട് പോയാൽ മതി. കൃത്യമായിട്ട് വഴി പറഞ്ഞു കൊടുക്കും അല്ലേ? വേറൊരാളെ പറഞ്ഞു, നിങ്ങൾ കറുത്ത ടാർ ചെയ്ത റോഡൊന്നും നോക്കണ്ട, മൂക്കിന് നേരെ നടന്നോളൂ. റോട്ടില് വളവും തിരിവുണ്ടെങ്കിൽ തിരിയാനും അറിയാൻ നിൽക്കണ്ട, മൂക്കിന് നേരെ നടക്കുക. നടന്നാൽ നിങ്ങൾക്ക് മംഗലാപുരത്തെത്താമെന്ന് പറഞ്ഞാൽ എത്തോ? ചിലപ്പോ മതിലുണ്ടാവും, മതില് ചാടേണ്ടി വരും. അത് കഴിഞ്ഞാൽ പുഴയുണ്ടാകും, പുഴ നീന്തേണ്ടി വരും. ഇതൊക്കെ ചാടിയിട്ടും തുള്ളിയിട്ടും മംഗലാപുരത്തെത്താൻ സാധ്യതയുണ്ടോ? അത് നേരെ പോയാൽ മംഗലാപുരത്തെത്തും. പക്ഷേ ഇങ്ങനെ പോയാൽ, മതിൽ ചാടിയിട്ടും നേരെ മൂക്കിന് നേരെ പോയാൽ, അങ്ങ് മതിൽ തുള്ളിയിട്ടും വെള്ളങ്ങളിൽ നീന്തിയിട്ടും അങ്ങ് മംഗലാപുരത്തെത്താൻ പ്രയാസമാണെങ്കിൽ വഴി പറഞ്ഞു കൊടുക്കരുത്. എങ്ങനെയാണ്? ഈ കറുത്ത ടാർ ചെയ്ത വഴിയാണ് അല്ലേ? കാരണം കാലങ്ങളായി മംഗലാപുരത്തേക്ക് കാറുകൾ പോയത് ഈ വഴിയിലാണ്. നാളെ പോകേണ്ടതും ഈ വഴി തന്നെയാണ്. ഖിയാമത്ത് നാൾ വരെ ഈ വഴിയുണ്ടോ? ഈ വഴി തന്നെയാണ് എല്ലാവരും പറഞ്ഞു കൊടുക്കുക. അതെ, അതേപോലെ സിറാത്തുൽ മുസ്തഖീം എന്നാൽ ഖുർആനിൽ നിന്ന്, ഹദീസുകളിൽ നിന്ന് എനിക്ക് ഹിദായത്ത് വേണമെന്നല്ല. റസൂലുള്ളാഹിയിൽ നിന്ന് സ്വഹാബത്ത്, ആ സ്വഹാബത്തിൽ താബിഈങ്ങൾ, അങ്ങനെ കൃത്യമായ ഒരു വഴി നമ്മുടെ മുമ്പിലുണ്ട്. സ്വഹാബത്തിന്റെ കാലത്തെ പരിശുദ്ധ ഇസ്ലാം എത്തിയ നാടാണ് നമ്മുടെ ഈ കേരളവും അതുപോലെ തന്നെ മംഗലാപുരവും ഒക്കെ. ബന്ദർ പള്ളി ചരിത്ര പാരമ്പര്യമുള്ള പള്ളിയാണ്. അത് റസൂലുള്ളാഹിന്റെ കാലത്തെ ആ പാരമ്പര്യത്തിലൂടെ സ്വഹാബികളിലൂടെ ദീനെത്തിയ നാടാണ്. അവരിൽ നിന്ന് ദീന പഠിച്ച ആളുകൾ പിന്നെ താബിഈങ്ങളാണ്, പിന്നെ താബിഈങ്ങളാണ്. അങ്ങനെ നമ്മിലേക്ക് എത്തുന്ന ഒരു വഴിയുണ്ട്. അതുകൊണ്ട് മുൻഗാമികൾ നടന്നുപോയ വഴി ഏതോ അത് മാത്രമാണ് സിറാത്തുൽ മുസ്തഖീം. മുൻഗാമികൾ നടന്നുപോയ വഴി, മുൻഗാമികൾ ജീവിച്ചു പോയ ചര്യ, അതാണ് സിറാത്തുൽ മുസ്തഖീം. അതുകൊണ്ട് റബ്ബേ, മുൻഗാമികൾ ജീവിച്ചതുപോലെ, ശംസുൽ ഉലമ ജീവിച്ചതുപോലെ 1926 മഹാനായ വറക്കൽ മുല്ലക്കോയ തങ്ങൾ അവർ ഉണ്ടാക്കിയ പരിശുദ്ധമായ സമസ്ത, ആ ഒരു പാരമ്പര്യം അവകാശപ്പെടുന്നതാണ്.
അത് ഉള്ളതാണ്. അത് മഹാന്മാരിൽ മഖ്ദൂമി കുടുംബത്തിൽ നിന്ന് സ്വീകരിച്ച ഇസ്ലാമിന്റെ വെളിച്ചമാണ്. പെട്ടെന്ന് പൊട്ടിമുളിച്ചോന്നല്ല. അത് ആ ശോഭയുള്ള ആ വിശുദ്ധമായ മാർഗമാണ്. സിറാത്തുൽ മുസ്തഖീമാണ്, പരിശുദ്ധമായ സമസ്ത. എന്നാൽ തനിക്ക് തോന്നിയതെല്ലാം നേരായ വഴിയാണെന്ന് ഒരാൾ ചിന്തിച്ചാൽ അവൻ നേർവഴിയിലാകില്ല, അവൻ ലക്ഷ്യമെത്താൻ സാധ്യതയില്ല. അതുകൊണ്ട് റബ്ബേ, ഈ നടത്തുന്ന പ്രാർത്ഥനയുടെ സാരമെന്താ? ശംസുൽ ഉലമ ജീവിച്ചതുപോലെ, കണ്ണീർ ഉസ്താദ് ജീവിച്ചതുപോലെ, വരക്കൽ മുല്ലക്കോയ തങ്ങൾ ജീവിച്ചതുപോലെ, മഹാനായ കോട്ടുമല ബാപ്പ മുസ്ലിയാർ ജീവിച്ചതുപോലെ, സൈനുദ്ദീൻ മഖ്ദൂമാർ ജീവിച്ചതുപോലെ, ബഹുമാനപ്പെട്ട മമ്പറങ്ങൾ ജീവിച്ചതുപോലെ, മഹാനായ ബന്ധൽ കിടക്കുന്ന മഹാനായ വലിയ ജീവിച്ചതുപോലെ ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് വേണമല്ലാഹ്. ഇതായി ഫാത്തിഹയുടെ അർത്ഥം. എന്നല്ലാതെ പഠിച്ചത് ഞാൻ നല്ലോണം വായിക്കുന്നുണ്ട്. ആ വായിക്കുന്ന പുസ്തകത്തിൽ നിന്നും വായിച്ചെടുക്കുന്ന ആശയങ്ങളിൽ നിന്നും എന്റെ മനസ്സിൽ രൂപപ്പെട്ടു വരുന്ന ആശയം അത് ഇസ്ലാമാണ്, അത് നേരായ വഴിയാണെന്നല്ല. മുൻഗാമികൾ ചലിച്ചുപോയ വഴിയേതോ അതാണ് നേരായ വഴി. അതിലൂടെ മാത്രമേ നമുക്കൊരു കണക്ഷൻ ഉണ്ട്, അല്ലേ? ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാക്കബി ഉസ്താദ് നമ്മൾ ആദരിച്ചു. വെല്ലൂർ ബാക്കിയാത്തിൽ നിന്ന് ബാക്കബി സനദ് വാങ്ങിയ ബഹുമാനപ്പെട്ടവർ. എന്താ ഈ സനദ് എന്ന് പറഞ്ഞാൽ ചില്ലറയാണോ? ഉസ്താദ് പഠിച്ചു ഉസ്താദിന്റെ ഉസ്താദിൽ നിന്ന്, അവര് പഠിച്ചു അവരുടെ ഉസ്താദിൽ നിന്ന്, ആ ഉസ്താദ് അവരുടെ ഉസ്താദിൽ നിന്ന്, അങ്ങനെ അങ്ങ് പോയാൽ ഇലൻ നബിയ്യിന മുഹമ്മദിൻ. നബിക്കാരെ പഠിപ്പിച്ചു? മുഖറബായ മലക്ക് ജിബ്രീലിനെ പഠിപ്പിച്ചു അല്ലാഹ്. അതാണ് ദൈവികമായ അറിവ്. അത് ഓൺലൈൻ പഠിച്ചാൽ ശരിയാകില്ല. നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട റിയാസ് റഹ്മാൻ ഉസ്താദ് പറഞ്ഞല്ലോ, എന്ത് ഓൺലൈൻ വിദ്യാഭ്യാസം എന്ന് പറയുന്ന സംവിധാനം ഇസ്ലാമിലില്ല. അങ്ങനെ പഠിച്ചപ്പോഴാണ് പല ആളുകളും കേരളത്തിൽ നിന്നെല്ലാം കാസർഗോഡ് ജില്ലയിലെ ചിലയിടങ്ങളിൽ നിന്ന് ചില മക്കളെല്ലാം ആട് മേക്കാൻ പോയത്. ഉസ്താദിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പഠിക്കണം, അതാണ് വിദ്യാഭ്യാസം. ഗുരു ശിഷ്യ ബന്ധം പഠിപ്പിച്ചുകൊണ്ട് അധ്യാപകന്റെ ചുണ്ടിൽ നിന്ന് എന്ത് വരുന്നുവോ അത് ശിഷ്യന്മാരെ പെറുക്കിയെടുക്കുന്ന വിദ്യാഭ്യാസമാണ് വിദ്യാഭ്യാസം. അപ്പോഴേ അത് വിദ്യാഭ്യാസമാകൂ. എന്തുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് ജീവിക്കുന്ന ഈ കാലത്ത്, നമ്മൾ ജീവിക്കുന്ന ഈ കാലത്ത് ആട് മേക്കാൻ പോകണം, ബിസിനസ് നടത്താൻ പറ്റൂല, മറ്റ് ഗവൺമെന്റ് ജോലി സ്വീകരിക്കാൻ പറ്റൂല. റസൂലുള്ളാഹിയുടെ കാലത്ത് നബിയും സ്വഹാബത്തും ജീവിച്ചതുപോലെ ആട് മേച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ, അങ്ങനെ ജീവിക്കലാണ് യഥാർത്ഥ വഴിയെന്ന് ആരാ ചിന്തിച്ചത്? MBBS പഠിച്ചു കഴിഞ്ഞ് ഡോക്ടറായ മക്കള്. അവരാ പോയത് യമനിലേക്ക്, അവരാണ് പോയത് സിറിയയിലേക്ക്, അവരാണ് പോയത് തീവ്രവാദികളായിട്ട്. എന്തുകൊണ്ട്? അത് അധ്യാപകന്റെ മുഖത്തു നിന്ന് ഒരു വിവരം പഠിക്കുമ്പോഴാണ്, ആ അറിവിനാണ് പ്രാധാന്യമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അമ്പിയാക്കന്മാർ കഴിഞ്ഞാൽ പ്രാധാന്യമുള്ളവർ ആരാണ് അമ്പിയാക്കന്മാർ കഴിഞ്ഞാൽ പദവിയുള്ള ആളുകൾ? സ്വഹാബത്താണ്. ആരാണ് സ്വഹാബത്ത്? സ്വഹാബത്തിൽ 3 കണ്ടീഷനാണ്. 1, മുസ്ലിമായി ജീവിക്കണം. 2, മുസ്ലിമായിട്ട് മരിക്കണം. 3-മത്തേത് റസൂലുള്ളാഹിന്റെ മജ്ലിസിൽ പങ്കാളിയാകണം. ഏതൊരാളും മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിച്ചാൽ അയാൾ സ്വഹാബിയാകുമോ? നമ്മൾ മുസ്ലിമായി ജീവിച്ചു, നമ്മൾ മുസ്ലിമായിട്ട് മരിക്കും, സ്വഹാബിയാകുമോ? ഇല്ല, കണ്ടീഷനുണ്ട്. നബി തങ്ങളെ കാണണം. ഹബീബ് മുഹമ്മദ് മുസ്തഫ ആ നബിയുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് വിശുദ്ധമായ ദീനിന്റെ വിജ്ഞാനങ്ങൾ സ്വീകരിക്കുമ്പോഴാണ്, ആ പ്രഭ സ്വീകരിക്കുമ്പോഴാണ്, ആ വെളിച്ചത്തിൽ നിന്ന് അധ്യാപനം ഉൾക്കൊള്ളുമ്പോഴാണ് ഒരു സ്വഹാബിയായിട്ട് മാറുകയെങ്കിൽ ഇത് പ്രധാനമാണ് വിശുദ്ധ ഇസ്ലാമിൽ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, സിറാത്തുൽ മുസ്തഖീമിലൂടെ ജീവിക്കുന്നവനെയാണ് ഇബ്ലീസുൽ ലഈൻ പിടിക്കുക. അങ്ങനെ എന്നും തഹജ്ജുദും സുബഹി നിസ്കരിച്ചിരുന്ന ഒരു മുസ്ലിം കുടുംബത്തിലെ ഒരുത്തന്റെ നിസ്കാരം ഞാൻ മുടക്കിയിട്ടുണ്ട് എന്ന് നേതാവിനോട് അനുയായി പറയുമ്പോൾ ശൈത്താന് പറയുമത്രേ, നേതാവ് പറയുമത്രേ, അതത്ര വലിയ കാര്യമൊന്നുമല്ല, അതത്ര വലിയ കാര്യമൊന്നുമല്ല. പിന്നെ വേറൊരാള് പറഞ്ഞു, ഞാൻ എന്നും തിങ്കളാഴ്ച നോമ്പെടുത്തിരുന്ന കുടുംബത്തിലേക്കാണ് എനിക്ക് ഡ്യൂട്ടി ഉണ്ടായത്. അത്താഴത്തിന് എഴുന്നേൽക്കാൻ 4 മണിക്ക് അലാറം മുട്ടിയപ്പോൾ അത്താഴം കടിക്കാൻ എഴുന്നേൽക്കാൻ വേണ്ടി വെച്ചതാണ്. അവരോട് ഞാൻ അവരെ കിടത്തി ഉറക്കി, അവരൊന്നും അത്താഴം കടിച്ചില്ല, അതുകൊണ്ട് തിങ്കളാഴ്ചയുടെ നോമ്പ് ഞാൻ മുടക്കിയിട്ടുണ്ട് എന്ന് നേതാവിനോട് ഇബ്ലീസിനോട് പറയുമ്പോൾ ഇബ്ലീസ് പറയുമത്രേ, അതും അത്ര വലിയ വിഷയമല്ല. എന്താ തിങ്കളാഴ്ച നോമ്പ് പ്രത്യേകതയല്ലേ?
തിങ്കളാഴ്ച നോമ്പ് പ്രത്യേകതയില്ലേ? നബി മുഹമ്മദ് മുസ്തഫ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, തിങ്കളാഴ്ച നോമ്പിന്റെ പ്രത്യേകത എന്താണ് എന്ന്. റമദാൻ മാസം നിർബന്ധമായ നോമ്പാണ്. എന്നാൽ എല്ലാ മാസവും 3 നോമ്പ് നമുക്ക് പ്രത്യേക സുന്നത്തുണ്ട്. എല്ലാ മാസവും മാസത്തിൽ 3 നോമ്പ് അയ്യാമുൽ ബീദിന്റെ നോമ്പാണ്. ഹിജ്റയുടെ 13, 14, 15 പകലുകളിൽ നോമ്പ് സുന്നത്താണ്, പ്രധാനപ്പെട്ട സുന്നത്താണ്. ഇനി ആഴ്ചയിലും നോമ്പുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പെടുക്കൽ സുന്നത്താണ്. ഇനി ഒരാള് ആഴ്ചയിൽ നോമ്പെടുക്കുന്നു, പക്ഷേ 2 നോമ്പെടുക്കാൻ സാധ്യമല്ല, അയാൾക്ക് 1 നോമ്പ് എടുക്കാൻ കഴിയൂ. എന്നാൽ നല്ലത് ഏതാണ്? തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സുന്നത്തായ നോമ്പുണ്ട്, 2 നോമ്പും കൂടെ ആഴ്ചയിൽ എടുക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് മനസ്സിലാണില്ലേ? അല്ലേ? ഭാഷയിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. പറയാൻ പറ്റൂല, ഓരോ സ്ഥലത്ത് ഓരോ ഭാഷയാണല്ലോ അല്ലേ? ഇവിടെ ഈ ഭാഗത്ത് എവിടെയോ പിന്നെ പെണ്ണിന് ഭാര്യയ്ക്ക് പെരിച്ചായി എന്ന് പറയലുണ്ട, പെരിഞ്ഞായി ഇങ്ങനെ ഓരോ പ്രയോഗങ്ങളാണല്ലോ. അതൊക്കെ പിന്നെ കേരളമാണെങ്കിൽ തന്നെ ഒരു ജില്ലയിലുള്ള സംസാരമല്ലല്ലോ അടുത്ത ജില്ലയിൽ. ഇങ്ങ് പിന്നെ കുമ്പളയിലോ അല്ലെങ്കിൽ കാസർഗോഡോ ഉള്ള ഒരാൾ സംസാരിച്ചാൽ മലപ്പുറക്കാർക്ക് തിരിയില്ല. എന്റെ ബന്ധുക്കൾ ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ ആ സംസാരം കേട്ടാൽ പറയും, എന്താ അവർ പറയണത് എന്ന് ചോദിക്കും. സ്വാഭാവികമാണ്. തിരുവനന്തപുരത്ത് വാതിന് വേണ്ടി പോയപ്പോൾ വാതെല്ലാം കഴിഞ്ഞിട്ട് അന്ന് രാവിലെയാണ് പിന്നെ തിരിച്ചു വരാൻ ട്രെയിൻ ഉള്ളത്. അപ്പോ അന്നൊരു വീട്ടിൽ താമസിക്കാൻ വേണ്ടി സൗകര്യം ഒരുക്കി. അങ്ങനെ ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോ ആ വീട്ടുകാരൻ പറഞ്ഞു, ഉസ്താദേ ഈ റൂമിൽ തൂങ്ങിക്കോളിൻ, ഈ റൂമിൽ തൂങ്ങിക്കോളിൻ. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം വാഴ പറഞ്ഞ വല്ലാത്ത ആശങ്കയാണ്. കാരണം ജനങ്ങൾ ഇത് എങ്ങനെ ഉൾക്കൊണ്ടു എന്ന് പറയാൻ പറ്റൂല. ഈ പണ്ടാരക്കാല കൊടുത്തിട്ട് കുടുങ്ങിയോ എന്ന് ഒരു പക്ഷെ ജനങ്ങൾ ചിന്തിക്ക് പറയാൻ പറ്റൂലല്ല. അള്ളാഹ് മനസ്സ് ചിന്തിച്ചു, റബ്ബേ ആളുകൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലേ തൂങ്ങിക്കോളി. തൂങ്ങാന്ന് പറഞ്ഞ മലപ്പുറം ജില്ലയിലൊക്കെ തൂങ്ങി മരിക്കുക, തൂങ്ങി ചാവടിനെ സൂയിസൈഡ് ചെയ്യുന്ന പറയാ. അപ്പൊ ആ റൂമിൽ തൂങ്ങിക്കോളി എന്ന് പറഞ്ഞാൽ അവിടെ ജീവൻ പോയിക്കോളി എന്നാ പറഞ്ഞത്. അങ്ങനെ ഏതായാലും വിളിച്ചു കൊണ്ടുപോയ ആളെ രാവിലെ മെല്ലെ കിട്ടിയവ ചോദിച്ചു, അല്ല പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, ജനങ്ങൾ എന്ത് പറയുന്നു? നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇന്ന് ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, എന്നോട് ആ വീട്ടുകാരൻ പറഞ്ഞ റൂമിൽ തൂങ്ങിക്കോളി എന്ന് പറഞ്ഞു, എന്താ അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന്. അപ്പൊ പറഞ്ഞു, ഉസ്താദ് ഇവിടെ തൂങ്ങാന്ന് പറഞ്ഞാല് ഉറങ്ങാന്നാണ് അർത്ഥം, അല്ല നിങ്ങളെ നാട്ടിലെ തൂങ്ങാന്ന് പറഞ്ഞ പോലെ സൂയിസൈഡ് ചെയ്യലല്ല. എന്റെ നാടിന്റെ പേര് മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് കഴിഞ്ഞ് അങ്ങ് കേരളത്തിന്റെ ബോർഡറിൽ തമിഴ്നാടിനോടടുത്ത് പൂളപ്പാടം എന്ന് പറയുന്ന ഗ്രാമമാണ്. ആ ഗ്രാമമാണ് എന്റെ നാട്. പക്ഷെ എന്റെ നാട്ടിന്റെ പേര് കൊല്ലത്തോ തിരുവനന്തപുരം കൊടുക്കാൻ പറ്റൂല. ആ നാട്ടുകാരെ പേര് കേട്ടാൽ ചിരിക്കും, എന്താ എന്ത് നാടായത്. കാരണം അത് വൃത്തികെട്ടൊരു പേരാണ് ആ നാട്ടിൽ. അങ്ങനെ ഓരോ നാട്ടിലും ഓരോ ഭാഷയുണ്ടാവും, ഓരോ പ്രയോഗം ഉണ്ടാവും. എന്നിരുന്നാലും കണ്ണൂർ കാസർഗോഡ് ജില്ലയിലേക്ക് ഒരു 10-15-17 കൊല്ലമായിട്ട് ഇങ്ങനെ ജോലി ചെയ്യുന്നത് കൊണ്ട് കുറെയൊക്കെ മലപ്പുറം ഭാഷ എന്തായാലും എന്റെ ഭാഷയല്ല, എല്ലാം മിക്സ് ആയിട്ട് ചിലപ്പോൾ കൊങ്കിണി ആയിട്ടുണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഞാൻ പറഞ്ഞു കൊണ്ടുവന്ന വിഷയം മഹാനായ സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചതുപോലെ സിറാത്തുൽ മുസ്തഖീമിലൂടെ ജീവിക്കുന്നവനെ പിശാച് പിടിക്കും. ആ പിടിക്കുക അവനിക്ക് ഏറ്റവും സന്തോഷമുള്ള വിഷയം. ഒരു അനുയായി പറയും, പടച്ചോനെ എനിക്ക് ഡ്യൂട്ടി എന്ന്. ഒരു കുടുംബത്തിലായിരുന്നു ഒരു ഉപ്പയുടെ 5 മക്കൾ, നല്ല സ്നേഹത്തോടെ സന്തോഷത്തോടെ ഐക്യത്തോടെ ജീവിക്കുന്ന കുടുംബം, നല്ല ഒരുമ. നാട്ടുകാർക്ക് പോലും അസൂയയാണ് ഈ മക്കളുടെ ഐക്യം കണ്ടിട്ട്. എന്തൊരുമയുള്ള ബാപ്പയും മക്കളും. പക്ഷേ ആ കുടുംബത്തിന്റെ പിതാവാകുന്ന നാഥൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മരിച്ചുപോയത്. ഞാൻ ആ കുടുംബത്തിലേക്കാണ് എന്ന് ഡ്യൂട്ടിക്ക് പോയത്. ഡ്യൂട്ടിക്ക് ചെന്നപ്പോൾ ആ കുടുംബത്തിലെ ചെറിയ മോനെ ഞാൻ കണ്ടു. അവന്റെ മനസ്സിലൊരു തോന്നൽ ഞാൻ ഇട്ടുകൊടുത്തു. ജേട്ടന്മാർ വലിയ 2 പേരും, 2 ജേട്ടന്മാർ വലിയവർ, അവർ വീട് വെച്ച് പോയിട്ടുണ്ട്. എന്നാൽ ഇനി 3 പേര് വീട് വെക്കാനുണ്ട്. ഞാൻ ഉപ്പയുടെ ചെറിയ മോനാണ്, ഉപ്പയുടെ കൂടെ എപ്പോഴും കഴിഞ്ഞോനാണ്. എനിക്ക് തറവാട് വീട് കിട്ടണം. പക്ഷേ 3ാമത്തവന് തറവാട്ട് വീട്ടിൽ കണ്ണുണ്ടോ എന്ന് സംശയം. 3ാമത്തവന് തറവാട് കിട്ടണം എന്നൊരു അഭിപ്രായം ഉണ്ടോ? സംശയം. അതുകൊണ്ട് ഇന്ന് നീ പറയണം, നിന്റെ ജേട്ടന്മാരെ വിളിച്ചിട്ട് പറയണം, ഉപ്പ മരിച്ചല്ലോ, സമ്പത്ത് ഓഹരി വെക്കാനായല്ലോ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. തറവാട് വീട് ഉപ്പയുടെ ചെറിയ മോനെന്ന നിലക്ക് എനിക്കാണ് കിട്ടേണ്ടത്. അത് വിട്ടുതരാൻ ഞാൻ തയ്യാറല്ല.
എന്ന് പറയണമെന്ന് ഇബ്ലീസ് തോന്നിപ്പിച്ചു. അവനെന്ന് ജ്യേഷ്ഠന്മാർ വിളിച്ചുകൊണ്ട് പറഞ്ഞു. അവർ തമ്മിൽ മുഖത്തോട് മുഖം നോക്കാൻ തുടങ്ങി. അതുവരെ ഉണ്ടായ സന്തോഷം, അതുവരെ ഉണ്ടായ ആ സ്നേഹവും ഐക്യവും തകരാൻ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും കശപിശയായി. അങ്ങനെ കുടുംബത്തിന്റെ സമാധാനം കെടുത്താൻ എന്നെ കൊണ്ടായിട്ടുണ്ട് എന്ന് ഇബ്ലീസിനോട്, നേതാവിനോട് ശൈത്താൻ പറയുമ്പോൾ അവൻ പറയുമത്രേ, ഇങ്ങനെ വേണം, ഇങ്ങനെ ചെയ്യണമെന്ന് നേതാവ് അയാൾ അഭിനന്ദിക്കുമെന്ന് മഹാനായ സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് നമ്മുടെ സമുദായത്തിൽ ചെറിയൊരു വിഷയം കിട്ടിയാൽ മതി, പൂത്തിരി പോലെ കത്തി വലുതാവും, വലിയ വിഷയാവും. ഇബ്ലീസ് വേഗം കത്തിക്കും. അത് ഇബ്ലീസിന്റെ ഏർപ്പാടാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ടുവന്ന വിഷയം ഇബ്ലീസുൽ ലഈൻ ലഅനത്തുല്ലാഹി അലൈഹി യാ ശൈത്താൻ മാറാ एक सजदे के न करने पर अगर लाखों बरस सजदा में सर मारा तो क्या मारा. നമ്മൾ PhD കഴിഞ്ഞ മഹാനായ ഡോക്ടറെ നമ്മൾ ആദരിച്ചു. അറിവനെ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം. ഇത് ലോകത്തിന്റെ ഒന്നാമത്തെ മനുഷ്യനിലൂടെ അള്ളാഹു പഠിപ്പിച്ച കാര്യമാണ്. ഇബ്ലീസുൽ ലഈൻ കാലാകാലങ്ങളിൽ വഴിപിടച്ചവനും വഴിപിടപ്പിക്കുന്നവനുമായി മാറിയത് നിസ്കരിക്കാൻ മടിച്ചപ്പോഴല്ല, നോമ്പെടുക്കാൻ മടിച്ചപ്പോഴല്ല, അറിവിന്റെ പുരസ്കാരമാകുന്ന ആദരവ് കൊടുക്കാൻ മടിച്ചപ്പോഴാണ്. മനുഷ്യരെ പടക്കാൻ പോകുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല മലായികത്തെ കിറാമിനോട് കാര്യം പറയുന്നുണ്ട്. ഇന്നി ജായിലുൻ ഫിൽ അർളി ഖലീഫ. മലായികത്തെ കിറാം, എന്റെ ഇഷ്ടദാസന്മാരാണ് നിങ്ങൾ. നിങ്ങളോട് ഞാൻ ഒരു കാര്യം അറിയിക്കുകയാണ്. എന്റെ പ്രതിനിധികളായി മനുഷ്യരെ പടക്കാൻ പോകുന്നു. മലക്കുകൾ ചോദിച്ചു, അല്ലാഹ്, നിനക്ക് വേറെ ആരെയും കണ്ടില്ലേ പടക്കാൻ? قالوا وتجعل فيها من يفسد فيها ويسفك الدماء. ഫസാദുണ്ടാക്കുന്ന, ചോര ചിന്തുന്ന ആളുകളെയാണോ നീ പടക്കുന്നത്? മനുഷ്യന്മാർ കുഴപ്പക്കാരാണ്, അവർ കലാപം സൃഷ്ടിക്കുന്നവരാണ്, അവർ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവരാണ്. അല്ലാഹു അവരോട് പറഞ്ഞു, ഇന്നി അലമു മാ ലാ തഅലമൂൻ. മലക്കുകളെ, എന്നോട് എതിർക്കണ്ട, എന്നോട് എതിർത്തുകൊണ്ട് സംസാരിക്കണ്ട. നിങ്ങൾ അറിയാത്ത പലതും അറിയുന്നവനാണ് ഞാൻ. മനുഷ്യന് പല മേന്മയുമുണ്ട്, നേട്ടവുമുണ്ട്, അതെനിക്കറിയാം, എന്നോട് തർക്കിക്കണ്ട. അല്ലാഹു തആല ആദ്യ മനുഷ്യനായിട്ട് പടച്ചു അബുൽ ബശർ ആദം. ആദം നബിയെ പടച്ചപാടെ അല്ലാഹു തആലക്ക് ഒരു ആഗ്രഹം, ഈ മനുഷ്യന്റെ പ്രാധാന്യം എന്താണ് എന്ന് ഈ മലക്കുകളെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ഈ മനുഷ്യന്മാരെ എന്തിന് പടക്കണം എന്ന് ചോദിച്ചവരല്ലേ അവർ. അല്ലാഹു തആല ലോകത്താദ്യമായ ഒരു പരീക്ഷ, ഒരു എക്സാം നടത്തുകയാണ്. പരീക്ഷ വാചിക പരീക്ഷയാണ്, ഓറൽ ടെസ്റ്റ് ആണ്, റിട്ടൺ ടെസ്റ്റ് അല്ല. ചോദ്യം ചോദിക്കലാണ്, ഉത്തരം പറയലാണ്. ചോദ്യം എഴുതിയതല്ല, ഉത്തരം എഴുതി കൊടുക്കലുമല്ല, റിട്ടൺ ടെസ്റ്റ് അല്ല. എന്താ പരീക്ഷാ വിഷയം? പരീക്ഷാ വിഷയം ഫിസിക്സ്, ഭൗതിക ശാസ്ത്രം. ഫിസിക്സ് ആണ് പരീക്ഷാ പേപ്പർ. ഭൗതിക ശാസ്ത്രജ്ഞർ ഭൗതിക ലോകത്തുള്ള കുറെ സാധനങ്ങൾ, കുറെ മരങ്ങളെ, ചെടികളെ നിരത്തി വെച്ചിട്ട് അള്ളാഹു പേര് പറയാൻ പറഞ്ഞിരിക്കുകയാണ്. പരീക്ഷാർത്ഥികളായിട്ട് ഒരു ഭാഗത്ത് ഏക മനുഷ്യൻ ആദം, മറുഭാഗത്ത് മലായികത്ത് കിറാം മുഴുവൻ അവരുടെ ഉസ്താദാകുന്ന ഇബ്ലീസ്. എല്ലാവരും അല്ലാഹ് പറഞ്ഞ പരീക്ഷ ആരംഭിക്കുകയാണ്, ചോദ്യം ആരംഭിക്കുകയാണ്. ആദ്യത്തെ ചോദ്യം മലായികത്ത് കിറാമിനോടാണ്. കാരണം നിങ്ങളാണ് കൂടുതൽ, നിങ്ങൾ മറുപടി പറയണം. അംബിഊനി ബി അസ്മാഇ ഹൗലാ ഇൻ കുൻതും സാദിഖീൻ. മനുഷ്യനെ പടക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞിരുന്നില്ലേ, എന്തിനെന്ന് ചോദിച്ചിരുന്നില്ലേ? അവർ ഫസാദ് ഉണ്ടാക്കുന്നവരാണ്, കുഴപ്പക്കാരെന്ന് പറഞ്ഞിരുന്നില്ലേ? ആ പറഞ്ഞ കാര്യം സത്യമാണെങ്കിൽ മലക്കുകളെ, ഈ നിരത്തി വെച്ച എല്ലാ മരങ്ങളുടെയും ചെടികളുടെയും പേരെന്ന് പറയൂ. പേര് പറയാൻ പറഞ്ഞു. ആർക്കും മറുപടിയില്ല. അവരുടെ ഉസ്താദാകുന്ന മുദർരിസാകുന്ന ഇബ്ലീസ്, അവർക്കും മറുപടിയില്ല. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ. ഞങ്ങളെ പഠിപ്പിച്ചില്ലല്ലോ, ഞങ്ങൾക്കറിയില്ല നാഥാ. എല്ലാവരും പറഞ്ഞു, ഈ പാഠം ഞങ്ങൾക്ക് എടുത്തിട്ടില്ല, ടെക്സ്റ്റ് ബുക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങൾക്കറിയില്ല. ആർക്കും അറിയില്ലല്ലേ? അറിയില്ല. ആരാ ഇബ്ലീസ്? മലായികത്തെ കിറാമിന്റെ ഉസ്താദ്, വലിയ ആബിദാണ്. ഇബ്ലീസിന്റെ നെറ്റിത്തടം വെക്കാത്ത ഒരിടം ഭൂമിയിൽ ഇല്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹ് തങ്ങളാ പറയുന്നത്. അത്ര വലിയ ആലിമാണ്. പക്ഷേ
തന്നെക്കാളും വിവരം ആദമിന് ഉണ്ട് എന്ന് മനസ്സിലായാൽ അവിടെ അംഗീകരിക്കാൻ തയ്യാറാവണം. കിബർ നടിക്കരുത്. ആദമിനോട് ചോദിച്ചു, ആദമേ നിന്നോടാണ് ചോദ്യം, ഈ നിരത്തി വെച്ച വസ്തുവിന്റെ എല്ലാം പേരെന്ന് പറയാമോ? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, 1, 2, 3. ഓരോ ചോദ്യത്തിനും ഓരോ വസ്തുവിന്റെയും പേര് പറഞ്ഞു. 100-ൽ 100 മാർക്ക് വാങ്ങുകയാണ്. മലായികത്ത് കിറാമിന് 100-ൽ വട്ടപൂജ്യം മാർക്കാണ്. അല്ല പറഞ്ഞു, ആദരവ് കൊടുക്കണം, ബഹുമാനിക്കണം. 100-ൽ 100 മാർക്ക് വാങ്ങിയ അറിവാളിയാകുന്ന ആദമിന് പുരസ്കാരം കൊടുക്കണം. അല്ല പറഞ്ഞു, എന്ത് പുരസ്കാരമാണ് അത്? ഒരു സ്വർണ്ണ പതക്കമല്ല, ഒരു പവൻ സ്വർണ്ണമല്ല. കൊടുക്കേണ്ട ഏറ്റവും വലിയ ആദരവ് ആദം, എല്ലാവരും ആദമിന്റെ കാൽക്കൽ വന്നിട്ട് നിങ്ങൾക്കുള്ള നെറ്റിത്തടം വെക്കണേ, സാഷ്ടാംഗം ചെയ്യണേ എന്ന് റബ്ബ് തആല കൽപ്പിക്കുകയാണ്. എല്ലാവരും പറഞ്ഞു, ആദമിന്റെ കാൽക്കൽ വന്ന് എല്ലാവരും നെറ്റിത്തടം വെക്കണം, സൂദർപ്പിക്കണം. ഫസജദൂ ഇല്ലാ ഇബ്ലീസ്, എല്ലാവരും ചെയ്തു, ഇബ്ലീസ് ഒഴികെ. അവൻ അഹങ്കരിച്ചു, അവൻ മാറി നിന്നു, അവൻ ചെയ്യാൻ തയ്യാറല്ലെന്ന് പറഞ്ഞു. മണ്ണ് കൊണ്ട് പടക്കപ്പെട്ട ആദമിന്റെ മുമ്പിൽ ഞാനോ, തീ കൊണ്ട് പടക്കപ്പെട്ട ഞാനോ അഹങ്കാരം കാണിച്ചു. ഗയാ ശൈത്താൻ മാറാ ഏക് സജദേ കേ ന കർനേ മേ, അറിവിന്റെ പുരസ്കാരമാകുന്ന ഒരു സാഷ്ടാംഗം ചെയ്യാൻ മടിച്ചപ്പോഴാണ്, ഒരു സജദ അത് ചെയ്യാൻ മടിച്ചപ്പോഴാണ് ഇബ്ലീസിനെ അല്ലാഹു തആല എന്നേക്കും വഴി പിടിച്ചവനാക്കി മാറ്റിയതെങ്കിൽ എന്റെ മുഅ്മിനേ, മുഅ്മിനത്തെ, അറിവിന്റെ വില ഇസ്ലാമിൽ ഇങ്ങനെയാണ്. ഇതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അവനുണ്ടാക്കുന്ന മണിമാളികയല്ല, അവൻ ജീവിക്കുന്ന വലിയ വലിയ വീടുകളല്ല, അവന്റെ സമ്പത്തിന്റെ കൂമ്പാരങ്ങളല്ല. മനുഷ്യന്റെ ഏറ്റവും വലിയ മഹാത്മ്യം അറിവാണെന്ന് ലോകത്തെ പഠിപ്പിച്ചു റബ്ബ് സുബ്ഹാനഹു വ തആല അബൂൽ ബശർ ആദം നബികളോട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രാധാന്യം അറിവാണ്. അറിവുണ്ടാകുമ്പോഴാ ഏത് മനുഷ്യനും മഹത്വമുള്ളവനാകുന്നത്. അല്ലാതെ ഈ ഭൗതികമായ സമ്പത്ത് ഒന്നും ലോകത്ത് നേടാനില്ല എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നാൽ ആ പ്രവാചകന്റെ, ആ റസൂലുള്ളാഹിന്റെ പുന്നാരമോള് ഫാത്തിമാനെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചിട്ട് മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹ് വഫാത്തിന്റെ വേളയിൽ വലത്തെ ചെവിയിൽ ഒരു കാര്യം മന്ത്രിക്കുകയാണ്. ആരും അത് കേട്ടില്ല. ഒരു കാര്യം പറഞ്ഞു. ആ കാര്യം കേട്ടപ്പോൾ പ്രിയപ്പെട്ട മോള് ഫാത്തിമ പൊട്ടിക്കരയുകയാണ്. മോളെ പിന്നെയും വിളിച്ചു, ഇടത്തെ ചെവിയിലും മന്ത്രിച്ചു. അത് കേട്ടപ്പോൾ മഹാനായ റസൂലുള്ളാഹിന്റെ പുന്നാര മോള് ഫാത്തിമ ചിരിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം ആയിഷ ബിബി റളിയല്ലാഹു തആല അൻഹ ഫാത്തിമയോട് ചോദിക്കുന്നു, ഫാത്തിമ, എന്തായിരുന്നു ആ മരണസമയത്ത് നിന്നോട് റസൂലുള്ള 2 ചെവികൾ പറഞ്ഞ കാര്യം? ആ സമയത്ത് ഫാത്തിമ പറഞ്ഞു കൊടുക്കുകയാണ്. സ്നേഹനിധിയാകുന്ന പുന്നാര മോളോട് ഉപ്പ പറയുകയാണ്, മോളെ, ഉപ്പ പോകാൻ തീരുമാനിച്ചു, ഞാൻ ദുനിയാവിന് പോവുകയാണ്, എനിക്ക് മരിക്കാൻ സമയമായിരിക്കുന്നു എന്ന് ഫാത്തിമയോട് പറയേണ്ട താമസം. ഉപ്പയില്ലാത്ത ജീവിതം, ഉപ്പയില്ലാത്ത ലോകം, ഉപ്പയില്ലാത്ത ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഓർക്കാൻ കഴിഞ്ഞില്ല, ചിന്തിക്കാൻ കഴിഞ്ഞില്ല. പൊന്നുമോള് ഫാത്തിമ അപ്പോഴാ കരഞ്ഞു പോയത്. ഉപ്പയില്ലാതെ എങ്ങനെ ജീവിക്കും? ഉപ്പ പോവാൻ തീരുമാനിച്ചുവെന്ന് റസൂലുള്ള പറയുമ്പോൾ കരയുകയാണ് പൊന്നുമോള് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാ. മോളെ കരച്ചിൽ കണ്ടപ്പോൾ റസൂലുള്ളാഹിക്ക് സഹിക്കാൻ പറ്റിയില്ല. മോളടുത്തേക്ക് വിളിച്ചു, ഇടത്തെ ചെവിയിൽ പറഞ്ഞ് മന്ത്രിക്കുകയാണ്, മോളെ, എന്റെ കുടുംബത്തിൽ നിന്ന് ഞാൻ മരിച്ചു പോയാലും എന്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായി എന്റെ പക്കലേക്ക് വരുന്നയാള്, മരിച്ചു വരുന്നയാള് മോളെ ഫാത്തിമ നീയാണ്. ഇത് കേട്ടപ്പോ മോള് ചിരിക്കുകയാണ്. ആലോചിക്കും പ്രിയമുള്ളവരെ, എന്താ റസൂലുള്ള പറയുന്നത്? ഉപ്പ മരിക്കാമോ പറയാമെന്ന് പറയുമ്പോ മോള് കരയുന്നു. അങ്ങനെ അടുത്തേ ചെറിയ വിളിച്ചുകൊണ്ട് പറയുന്ന, മോളെ, ഞാൻ മരിച്ചാലും എന്റെ കുടുംബത്തിൽ നിന്ന്, എന്റെ ബന്ധുക്കളിൽ നിന്ന് ആദ്യമായി എന്നോട് ചേരുന്നയാള്, മരിക്കുന്നയാള് മോളെ ഫാത്തിമ നീയാണ് എന്ന് പറയുമ്പോ സന്തോഷമാണ്. എന്തേ? മരിച്ചു പോയാലും ഉപ്പ താൽക്കാലികമായി പിരിഞ്ഞാലും ദിവസങ്ങൾ കഴിഞ്ഞാൽ എനിക്ക് പോകാമല്ലോ, എന്റെ ഉപ്പാനെ കാണാമല്ലോ. ലോക നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹ്. സന്തോഷമാണ്.
സ്വഹാബത്തിന് അങ്ങനെയാണ്. പ്രിയമുള്ളവരെ, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ റസൂലുള്ളാഹി തങ്ങളെ കാണണമെന്ന് ആഗ്രഹിക്കുകയാണ്. സ്വപ്നത്തിലൂടെ, വഫാത്തിന് ശേഷമാണ്. അലിയിന് വല്ലാത്ത ആഗ്രഹം. ആരാണ് അലിയെ? ഫാത്തിമാന്റെ പ്രിയപ്പെട്ട ഭർത്താവാണ്, മരുമകനാണ്, പുതിയാപ്പളയാണ് അല്ലേ? ആ അലി ഇബ്നു അബീ ത്വാലിബിനാണ് ആഗ്രഹം. കണ്ട് കൊതി തീർന്നില്ല അവർക്ക് ആഗ്രഹം ഒന്ന് കാണാൻ മുഹമ്മദ് മുസ്തഫ. എന്റെ മുഅ്മിനീങ്ങളെ, എനിക്കും നിങ്ങൾക്കും കാണാൻ ആഗ്രഹമില്ലേ? അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. അള്ളാഹുവേ, മരിക്കും മുമ്പ് ആ പുണ്യപ്രവാചകനെ സ്വപ്നത്തിലെങ്കിലും ഒന്ന് കാണിക്ക് അല്ലാ. അതിനുള്ള ഈമാൻ നസീബാക്ക് അല്ലാ. കഴിയണോ? റസൂലുള്ളാഹിയുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. സ്വലാത്തിന്റെ രാവാണിത്. വെള്ളിയാഴ്ച രാവാണ്. ദുആയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. വെള്ളിയാഴ്ച രാവിലും അതുപോലെ പകലിലും സ്വലാത്ത് വർദ്ധിപ്പിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അലി ഇബ്നു അബീ ത്വാലിബ് എന്ന റസൂലുള്ളാഹിന്റെ കൂടെ തന്നെ ജീവിച്ച ഫാത്തിമാന്റെ ഭർത്താവായിരുന്ന പ്രിയപ്പെട്ട അലിയിന് ആഗ്രഹം റസൂലുള്ളാഹിനെ ഒന്ന് കാണണമെന്ന്. ഒരു ദിവസം ദുആ ചെയ്തു, അന്ന് കണ്ടില്ല റസൂലുള്ളാഹിനെ. രണ്ടാം നാളും ദുആ ചെയ്തു, അന്നും റസൂലുള്ളാഹിനെ കണ്ടില്ല. റസൂലുള്ളാഹിനെ കാണാൻ കൊതിച്ചിട്ട് കാണാൻ പറ്റിയില്ല. സ്വപ്നത്തിൽ വന്നില്ല. പ്രിയപ്പെട്ട ഭാര്യയോട്, ഫാത്തിമയോട് പറഞ്ഞു, ഫാത്തിമ, 2 ദിവസങ്ങളായിട്ട് ഞാൻ ഇന്നലെയും മിനിയാന്നും റസൂലുള്ളാഹിനെ ഒന്ന് കാണാൻ, സ്വപ്നത്തിൽ കാണാൻ വേണ്ടി ഞാൻ ഒരുപാട് ദുആ ചെയ്തു. പക്ഷേ അല്ലാഹുവിന്റെ റസൂലിനെ കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഫാത്തിമ, എനിക്ക് വേണ്ടി നീ ഒന്ന് ദുആ ചെയ്യൂ ഫാത്തിമ. റസൂലുള്ളാഹിനെ ഒന്ന് കാണാൻ ഫാത്തിമ ദുആ ചെയ്യുകയാണ്. അന്ന് രാത്രി അലി ഇബ്നു അബീ ത്വാലിബ് ഉറങ്ങുമ്പോൾ സ്വപ്നത്തിൽ വരികയാണ് മുഹമ്മദ് റസൂലുള്ളാഹ്. റസൂല് കടന്നു വന്നു, സലാം പറഞ്ഞു. അലി ഇബ്നു അബീ ത്വാലിബ് സലാം മടക്കി. അങ്ങനെ കയ്യിൽ കരുതിയ ഈത്തപ്പഴങ്ങളിൽ നിന്ന് ഒരു ഈത്തപ്പഴം എടുത്തുകൊണ്ട് റസൂലിന് കൊടുക്കുകയാണ്. അലി ഇബ്നു അബീ ത്വാലിബിന് കൊടുക്കുകയാണ്. ഒരു ഈത്തപ്പഴം കൊടുത്തു. താല്പര്യത്തോടെ റസൂലുള്ളാഹിനെ കണ്ടപാടെ ആ ഈത്തപ്പഴം വാങ്ങിക്കടിക്കാൻ പോവുകയാണ്. പക്ഷേ കയ്യിൽ ഇനിയുമുണ്ട്. രണ്ടാമത്തേത് ചോദിക്കാൻ അലി ഇബ്നു അബീ ത്വാലിബ് കൈയങ്ങ് നീട്ടുമ്പോഴേക്ക് റസൂലുള്ളാഹി പോയി മറയുകയാണ്. റസൂലുള്ളാഹി പോയി. വിഷമമായി അലി ഇബ്നു അബീ ത്വാലിബിന്. നേരം വെളുത്തു. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് മദീന പള്ളിയിൽ ചെല്ലുകയാണ്. മദീന പള്ളിയിൽ ചെല്ലുമ്പോൾ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് സ്വഹാബികൾക്ക് ഇങ്ങനെ ഈത്തപ്പഴം വിതരണം ചെയ്യുകയാണ്. ഈത്തപ്പഴം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അലി ഇബ്നു അബീ ത്വാലിബ് വേഗം ചെന്നു. ഈത്തപ്പഴം വാങ്ങാൻ വേണ്ടി കൈ നീട്ടി. ഒന്ന് കൊടുത്തു. അലി തങ്ങൾ വാങ്ങി. രണ്ടാമത്തേതും വാങ്ങാൻ വേണ്ടി അലി തങ്ങൾ കൈ നീട്ടിയപ്പോൾ ഉമർ ഇബ്നു ഖത്താബ് തങ്ങൾ പറയുകയാണ്, അലിയേ, അല്ലാഹുവിന്റെ റസൂല് പോലും നിനക്ക് ഒന്നല്ലേ തന്നുള്ളൂ. രണ്ടാമത്തേത് വാങ്ങാൻ കൈ നീട്ടിയപ്പോഴേക്ക് റസൂലുള്ളാഹി പോയി മറഞ്ഞില്ലേ? റസൂലുള്ളാഹി പോലും നിനക്ക് തന്നില്ലല്ലോ, പിന്നെ ഞാൻ തരാനോ? ഞാൻ എങ്ങനെ നൽകാനാ എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് ആലോചിച്ചു നോക്കൂ. അലി ഇബ്നു അബീ ത്വാലിബിന്റെ അടുക്കലേക്ക് റസൂലുള്ളാഹി വന്നതും ഒക്കെ ഉമർ ഇബ്നു ഖത്താബ് തങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അതാണ് അവർ തമ്മിലുള്ള ബന്ധം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ര വലിയ ബന്ധമാണ്. അങ്ങനെ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബിബിയുടെ മടിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷേ നേരം വെളുത്തപ്പോൾ റസൂലുള്ളാഹിക്ക് നല്ല സമാധാനമുണ്ട്. അതുവരെ വീട്ടിൽ പോകാതിരുന്ന പല സ്വഹാബത്തും സിദ്ദീഖുൽ അക്ബർ അടക്കമുള്ള എല്ലാ ആളുകളും, പല ആളുകളും വീട്ടിലേക്ക് പോയി. റസൂലുള്ളാഹിക്ക് നല്ല സമാധാനം കണ്ടപ്പോൾ എല്ലാവരും പോവുകയാണ്. പലരും പോയി. അബൂബക്കർ തങ്ങൾ പോയി, ഉമർ ഫാറൂഖ് പോയി, ഉസ്മാൻ തങ്ങൾ പോയി. അങ്ങനെ എല്ലാവരും പോയി. പല സ്വഹാബികളും വീട്ടിലേക്ക് ആവശ്യങ്ങൾക്ക് വേണ്ടി പോയി മറഞ്ഞു. ദിവസങ്ങളോട് പള്ളിയിൽ താമസിച്ചവരാണ്. എന്നാൽ അല്പം കഴിയുമ്പോഴേക്ക് മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ബഹുമാനപ്പെട്ട മുഖറമായ മലക്ക് ജിബ്രീൽ, അല്ലാഹുവിന്റെ സന്ദേശവുമായി വരുന്ന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വരും മുമ്പ് ബഹുമാനപ്പെട്ട അസ്റായീൽ വരികയാണ്. വാതിലിൽ മുട്ടുകയാണ്. സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും യാ അഹ്ല ബൈത്തിൻ നബുവ ഇഫ്തഹി ബാബ്. പ്രവാചക കുടുംബമേ സലാം, വാതിൽ തുറക്കൂ. വാതിൽ തുറക്കാൻ പറയുന്നു.
റസൂലുള്ളാഹിക്ക് സ്വാസ്ഥ്യം കൂടിയിട്ടുണ്ട്. ആ സമയമാകുമ്പോഴേക്ക് വിഷമം കൂടിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷയുടെ മടിയിൽ ഇങ്ങനെ കിടന്നിട്ട് പിടയാണ്. ഇത് കണ്ടുകൊണ്ട് വിഷമിക്കുകയാണ് പ്രിയപ്പെട്ട ഭാര്യ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ. ഈ വാതിൽ വന്ന് മുട്ടിയിട്ട് സലാം പറഞ്ഞപ്പോൾ ആയിഷ മറുപടി പറഞ്ഞു, ആഗതനെ തിരിച്ചു പോകണം. വന്നയാളോട് തിരിച്ചു പോകാൻ പറയുകയാണ്. റസൂലുള്ളാഹിക്ക് സമാധാനം കാണുന്നില്ല, അസ്വാസ്ഥ്യം കൂടുതലാണ്, മടങ്ങിപ്പോകാൻ പറയുന്നു. വന്നയാൾ അസ്രായീൽ അല്പനേരത്തേക്കൊന്നും മിണ്ടാതിരിക്കുകയാണ്. അല്പം കഴിഞ്ഞപ്പോൾ വീണ്ടും കരകിൽ മുട്ടുകയാണ്. വാത് തുറക്കാൻ പറയുകയാണ്. സലാം പറഞ്ഞു, വാത് തുറക്കാൻ പറഞ്ഞു. അപ്പോഴും ആയിഷ മറുപടി പറഞ്ഞു, ഈ റസൂലുള്ളാഹിക്ക് സമാധാനമില്ല, അസ്വാസ്ഥ്യം കൂടുതലാണ്, മടങ്ങിപ്പോകൂ. മൂന്നാമത് മുട്ടി സലാം പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സലാം കേൾക്കുകയാണ്. സലാം കേട്ടപ്പോൾ ഫാത്തിമാനെ വിളിച്ചിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, ഫാത്തിമ, ആരോ വാതിൽക്കലുണ്ട്, ആരോ വാതിൽക്കൽ വന്നുകൊണ്ട് സലാം പറയുന്നുണ്ട്, ഒന്ന് പോയി നോക്കൂ, വാതിൽ തുറന്നു കൊടുക്കൂ പ്രിയപ്പെട്ട ഫാത്തിമ. ഫാത്തിമ മെല്ലെ പോയിട്ട് വാതിലിന്റെ പാളിയുടെ ഉള്ളിലൂടെ നോക്കുമ്പോൾ ഒരു അറാബിയെ പോലെയുള്ള ആളാണ്. കാണാൻ നല്ല രസമുണ്ടെങ്കിലും രൂപഭാവങ്ങൾ കാണുമ്പോൾ ഒരു അറാബിയെ പോലെയുണ്ട്. റസൂലുള്ളാഹിയോട് പറഞ്ഞു, നബിയേ, ഒരു അറാബിയെ പോലെയുള്ള പരിചയമില്ലാത്ത ആളാണ്. റസൂലുള്ളാഹി പറഞ്ഞു, ഫാത്തിമ ഇഫ്തഹിൽ ബാബ്, വാതിൽ തുറക്ക്, തുറന്നു കൊടുക്കാൻ പറഞ്ഞു. വാതിൽ തുറന്നു കൊടുത്തു. കയറി വരികയാണ്. ആരാണ്? അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം. അസ്രായീൽ കടന്നു വന്നു. റസൂലുള്ളാഹി കണ്ടപാട് ചോദിച്ചു, സലാം അടക്കി ചോദിച്ചു, അസ്രായീൽ, നിന്റെ വരവിന്റെ ഉദ്ദേശം എന്താണ്? അല്ലാഹുവിന്റെ പ്രവാചകൻ പോലും അസ്രായീൽ പോലും വിഷമിച്ചു പോയ 3 ഘട്ടങ്ങളുണ്ട്. കടുത്ത മനസ്സിന്റെ ഉടമയാണ് അസ്രായീൽ. അല്പം ശക്തമായ മനസ്സിന്റെ ഉടമയാണ് അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം. അങ്ങനെ കടുത്ത മനസ്സുള്ള ആൾക്കല്ലാതെ ഈ പണിയെടുക്കാൻ പറ്റൂല. അത് പറ്റിയ ആളാണ് അസ്രായീൽ എന്ന് മനസ്സിലാക്കിയിട്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല അസ്രായീലിനെ ഈ പണി ഏൽപ്പിച്ചത്. എന്തേ? ആദം നബിയെ പടക്കാൻ റബ്ബ് തആല തീരുമാനിച്ചപ്പോൾ 4 മലക്കുകളെ, ജിബ്രീൽ, മീകായിൽ, ഇസ്രാഫീൽ, അസ്രായീൽ, 4 പേരെ വിളിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഭൂമിയിൽ പോകണം. ഭൂമിയിൽ പോയിട്ട് ഭൂമിയിൽ നിന്ന് 4 മൂലയിൽ നിന്ന് മണ്ണ് വാരിയിട്ട് വരണം. ആ 4 മലായികത്തെ കിറാം ഭൂമിയിൽ വന്ന് മണ്ണ് വാരാൻ നോക്കുമ്പോൾ ഭൂമി സമ്മതിച്ചില്ല, ഭൂമി വിട്ടില്ല, ഭൂമി എതിർത്തു. ഭൂമി എതിർത്തപ്പോൾ മണ്ണ് വാരാൻ അവർ തിരിച്ചുപോയി. റബ്ബിനോട് പറഞ്ഞു, റബ്ബേ, ഭൂമി സമ്മതിക്കുന്നില്ല മണ്ണ് വാരാൻ. അല്ലാഹ് പറഞ്ഞു, നിങ്ങളോട് മണ്ണ് വാരാൻ ഏൽപ്പിച്ചു ഞാൻ, അതുകൊണ്ട് പോയി മണ്ണ് വാരുക, മണ്ണ് വാരിയിട്ട് വരണം. രണ്ടാമതും വന്നു, മണ്ണ് വാരാൻ പറ്റിയില്ല, തിരിച്ചു പോന്നു. മൂന്നാമതും അല്ലാഹു പറഞ്ഞു, എന്റെ ഉത്തരവാണ്, മണ്ണ് വാരിയിട്ടേ വരാൻ പാടുള്ളൂ. വീണ്ടും മൂന്നാമതും വന്നു. 4 പേര് മണ്ണ് വാരാൻ നോക്കുമ്പോൾ ഭൂമി സമ്മതിക്കുന്നില്ല. ജിബ്രീൽ മടങ്ങി, ഇസ്രാഫീൽ മടങ്ങി, മീകായിൽ മടങ്ങി, മണ്ണില്ല. അസ്രായീൽ മണ്ണ് വാരാൻ നോക്കുമ്പോൾ സമ്മതിക്കുന്നില്ല. അസ്രായീൽ വിട്ടില്ല, ബലം പ്രയോഗിച്ച് ഭൂമിയിൽ നിന്ന് മണ്ണ് വാരി. ആ മണ്ണുമായി റബ്ബിന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ് അസ്രായീൽ. അല്ലാഹു ചോദിച്ചു, എന്തേ നിങ്ങൾ 3 പേര് മണ്ണ് കൊണ്ടുവരാഞ്ഞു? അവര് പറഞ്ഞു, ഭൂമി സമ്മതിക്കണ്ടേ, ഭൂമി സമ്മതിക്കുന്നതിന് വിലങ്ങ് തന്നെയാണ്. അസ്രായീൽ പറഞ്ഞു, എന്നോട് സമ്മതിച്ചില്ലെങ്കിലും നിന്റെ കൽപ്പനയല്ലേ വലുത്, അതുകൊണ്ട് ഞാൻ ഭൂമിയിൽ നിന്ന് ബലാത്കാരമായി പിടിച്ചതാണ്. ആ സമയത്ത് റബ്ബ് തആല പറഞ്ഞു, ഏ അസ്രായീൽ, നീ തന്നെയാകട്ടെ മനുഷ്യന്റെ ആത്മാവിനെ പിടിക്കാൻ, നിന്നെ ഈ പണിക്ക് പറ്റുള്ളൂ. നീയല്ലാത്ത വേറൊരാളായ പിന്നെ ലോകത്താരും മരിക്കലുണ്ടാവില്ല. കാരണം എന്തുകൊണ്ട്? ഏത് മനുഷ്യനും റബ്ബിനോട് കെഞ്ചും എന്ന് പരിശുദ്ധ ഖുർആൻ എല്ലാ വെള്ളിയാഴ്ച നമ്മൾ കേൾക്കാറുണ്ടല്ലോ. وَأَنفِقُوا مِمَّا رَزَقْنَاكُم مِّن قَبْلِ أَن يَأْتِيَ أَحَدَكُمُ الْمَوْتُ فَيَقُولَ رَبِّ لَوْلَا أَخَّرْتَنِي إِلَى أَجَلٍ قَرِيبٍ. ഏത് മനുഷ്യനും പറയും, റബ്ബേ, അല്പസമയം, ഇപ്പൊ രാത്രി വേണ്ട റബ്ബേ, നേരം വെളുത്താൽ പിടിച്ചോ. അല്ലാഹ് പറയുന്നില്ല. അപ്പവൻ പറയും, പടച്ചോൻ 1 മണിക്കൂർ കഴിഞ്ഞോട്ടെ, പിന്നെ പറയും 1/2 മണിക്കൂർ കഴിഞ്ഞോട്ടെ. അല്ലാഹ് ഒരു 5 മിനിറ്റ് താ, അല്ലാഹ് ഒരു 2 മിനിറ്റ് എനിക്ക് താ, അല്ലാഹ്. ഏത് മനുഷ്യനും കെഞ്ചുമെന്ന് പരിശുദ്ധ ഖുർആൻ.
ഈ മനുഷ്യന്റെ കെഞ്ചല കേൾക്കുമ്പോൾ പിടിക്കാൻ പറ്റാത്തവനാണെങ്കിൽ പിന്നെ റൂഹ് പിടിക്കോ? പിന്നെ ആരും മരിക്കലുണ്ടാവില്ല. അതുകൊണ്ട് അസ്രായീൽ നിങ്ങൾ തന്നെയാവട്ടെ റൂഹ് പിടിക്കാനെന്ന് റബ്ബ് തആല കൽപ്പിച്ച മലക്കാണ് അസ്രായീൽ. ആ അസ്രായീലിനെ പോലും 3 റൂഹുകൾ പിടിച്ചപ്പോൾ വിഷമമുണ്ടായിട്ടുണ്ട്. അതിലൊരു റൂഹാണ് നബി മുഹമ്മദ് മുസ്തഫ. ലോകത്താരും ശാശ്വതമല്ല, ലോകത്താരും ശാശ്വതമല്ല. ഇൻ കാനത്തിദ് ദുനിയാ തദൂമു ലിവാഹിദി ലകാന റസൂലുള്ളാഹി ഫിഹാ മുഖല്ലദാ. ആരും ശാശ്വതമായി ജീവിക്കാനില്ല, ഇന്നുമെന്നും ജീവിക്കുന്നവരല്ല. ഒരു ഉറപ്പുമില്ല പ്രിയമുള്ളവരെ. ഒരുപക്ഷെ മംഗലാപുരം അങ്ങാടിയിൽ പോയിട്ട് ഏതെങ്കിലും ഇലക്ട്രിക്കൽ കടയിൽ കയറിയിട്ട് ഒരു സീലിംഗ് ഫാൻ വാങ്ങിയാൽ, ടേബിൾ ഫാൻ വാങ്ങിയാൽ 5 വർഷം ഗ്യാരണ്ടി ഉണ്ടാവാം, 3 വർഷം ഗ്യാരണ്ടി ഉണ്ടാവാം, അല്ലെങ്കിൽ 1 വർഷമെങ്കിലും ഗ്യാരണ്ടി ഉണ്ടാവാം. ആ സീലിംഗ് ഫാനും തൂക്കിപ്പിടിച്ചുകൊണ്ട് ബസ്സിൽ കയറിയിട്ട് KC റോട്ടിലേക്ക് വരുന്ന പ്രിയപ്പെട്ട മുഅ്മിനേ, നിനക്കൊരു നിലക്കും ഗ്യാരണ്ടി ഇല്ല. അള്ളാന്റെ തീരുമാനം എപ്പോഴാണോ? വലൻ യുഅഖിറല്ലാഹു നഫ്സാ ഇദാ ജാഅ അജലുഹാ. അല്ലാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സ് തരുമാറാവട്ടെ. അപകടങ്ങൾ വർദ്ധിച്ച കാലമാണ്, ദുരന്തങ്ങൾ വർദ്ധിച്ച കാലമാണ്, അല്ലേ? കാലവർഷക്കെടുതികളും വിഷമങ്ങളുമെല്ലാം വർദ്ധിച്ച കാലമാണ്. ഞങ്ങളെ കാത്തോളണേ അല്ലാഹ്. അല്ലാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുവിന്റെ ഹബീബ് പോലും ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ട്. ആ ഹബീബിന്റെ റൂഹ് പിടിക്കുമ്പോഴാണ് അല്ലാഹു അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് വലിയ വിഷമമുണ്ടായത്. 3 ആത്മാക്കളെ പിടിച്ചപ്പോ രണ്ടാമത്തെയാള് ലോകത്തെ വലിയ സമ്പന്നനായിരുന്ന റബ്ബിനെ പോലും വെല്ലുവിളിച്ച് അവൻ പറഞ്ഞു. മൂസ പറയുന്നുണ്ടല്ലോ, പ്രവാചകന്മാരെ പറയുന്നുണ്ടല്ലോ സ്വർഗത്തെ കുറിച്ച്. സ്വർഗത്തിൽ അങ്ങനെയുണ്ട്, ഇന്ന സുഖമുണ്ട്, അവിടെ മരങ്ങളുണ്ട്, പൂവുകളുണ്ട്, അതിനേക്കാൾ വലിയ സ്വർഗം ഞാൻ പണിയാം. സമ്പത്തിന്റെ ഹുങ്കിൽ വലിയ കൊട്ടാരം പണിത ശദ്ദാദ്. ആ ശദ്ദാദ് സ്വർഗ സമാനമായ കൊട്ടാരം ഉണ്ടാക്കിയിട്ട് അതിന്റെ കുടികൂടലാണ്. കാല് വെക്കാൻ പോവുകയാണ്. ആ കൊട്ടാരത്തിന്റെ വാതിൽക്ക് ചെന്നുകൊണ്ട് കാല് വെക്കാൻ നിൽക്കുമ്പോ റബ്ബിന്റെ കൽപ്പനയാണ്, അസ്രായീലെ പിടിച്ചോ അസ്രായീൽ. അപ്പ പിടിച്ചു. സമ്മതിച്ചില്ല അല്ലാഹു തആല. ഇസ്രായേലിന് പോലും വിഷമമായി. എന്തൊക്കെ സ്വപ്നങ്ങളുണ്ടാവും, എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടാവും, എന്തെല്ലാം ആഗ്രഹങ്ങളോടുകൂടെ പണിതുണ്ടാക്കിയതാണ്. എന്നാൽ ആ ശദ്ദാദിന്റെ മാതാവ് ചെറുപ്പത്തിൽ മരിച്ചുപോയി. മകനും ഉമ്മയും ഒരു കപ്പലിൽ സഞ്ചരിക്കുകയാണ്. ഒരുപാട് ചരക്കുകളുണ്ട്, സമ്പത്ത് ഒരുപാടുണ്ട്. ആ കപ്പൽ പെട്ടെന്ന് കാറ്റിലും കോളിലും പെട്ടുകൊണ്ട് കപ്പൽ തകരുകയാണ്. ആ ചരക്കുകൾ മുഴുവനും വെള്ളത്തിലേക്ക് പോവുകയാണ്. പ്രിയപ്പെട്ട മാതാവ് വെള്ളത്തിൽ മുങ്ങിച്ചെത്തപ്പോഴും ജീവൻ പോയപ്പോഴും അസ്രായീൽ വിഷമിച്ചു പോയി എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹ് തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യന്റെ ആഗ്രഹങ്ങൾ, വലിയ വലിയ സ്വപ്നങ്ങളുമായി നടക്കുന്ന ഈ മനുഷ്യന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാതെയല്ലേ ശദ്ദാദും അവന്റെ മാതാവും മരിക്കുന്നത് എന്നോർത്തപ്പോഴാണ് അസ്രായീലിന് വിഷമമുണ്ടായത് എങ്കിൽ ലോക നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹ് ലോകത്തോട് വിട പറയുകയാണ്. ആ ഹബീബിന്റെ ആത്മാവിനെയാണല്ലോ ഞാൻ പിടിക്കേണ്ടത് എന്ന് ചിന്തിച്ചപ്പോഴാണ് ഈ വിഷയത്തിൽ വിഷമമുണ്ടായത്. റൂഹ് പിടിക്കാൻ ബഹുമാനപ്പെട്ട അസ്രായീൽ വന്നിരിക്കുകയാണ്. റസൂലുള്ളാഹി ചോദിച്ചു, എന്താണ് വരവിന്റെ ഉദ്ദേശം? അസ്രായീൽ പറഞ്ഞു, 2 ഉദ്ദേശമാണ്. ഒന്ന്, നിങ്ങൾ രോഗിയാണല്ലോ, രോഗിയെ സന്ദർശിക്കൽ സുന്നത്താണല്ലോ, അതുകൊണ്ട് നിങ്ങളെ കാണലാണ്. രണ്ടാമത്തേത്, റബ്ബ് എന്നോട് സമ്മതം ചോദിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അങ്ങേക്ക് സമ്മതമാണെങ്കിൽ ആത്മാവിനെ പിടിക്കാൻ അല്ലാഹുവിന്റെ കൽപ്പനയുണ്ട് എന്ന് അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം അസ്രായീലിനോട് മറുപടി പറഞ്ഞു. അസ്രായീലേ, ഞാൻ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു, പോകാൻ ഉറച്ചിരിക്കുന്നു, അതുകൊണ്ട് പിടിച്ചോ അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം. അസ്രായീൽ റസൂലുള്ളാഹിനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ചേർന്ന് റസൂലുള്ളാഹിയുടെ അടുക്കലേക്ക് ആയിഷയുടെ മടിയിൽ ഇങ്ങനെ കിടക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിയുടെ അടുക്കലേക്ക് മെല്ലെ ചാരി നിന്നിട്ട് റസൂലുള്ളാഹിന്റെ ആത്മാവിനെ ഒന്ന് പിടിച്ചു വലിക്കുകയാണ് അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം.
റസൂലിന്റെ ആത്മാവിനെ ഒന്ന് പിടിച്ചു വലിക്കുമ്പോഴേക്ക് വേദന കൊണ്ട് പിടയുകയാണ് സയ്യിദുനാ റസൂലുള്ളാഹ്, നമ്മുടെ ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇത് ഞാൻ ഇത്രത്തോളം പറയുന്നത് ഇത്രമേൽ നമ്മെ സ്നേഹിച്ച ഒരാളെ കാണുക സാധ്യമല്ലെന്ന് പറയാനാണ്. അൻത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി. ഒന്നുകൂടി ഉറക്കെ അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. റബീഉൽ അവ്വൽ കടന്നു നമ്മളെല്ലാം മൗലിദ് കഴിച്ച ആളുകളാണല്ലോ അല്ലേ? കഴിച്ചില്ലേ? 12 വരെ മാത്രം അല്ലേ? പിന്നെ കിതാബൊക്കെ പൂട്ടി വെച്ചു. ഇനി അടുത്ത റബീഉൽ അവ്വൽ പാടില്ല സഹോദരാ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഓർക്കപ്പെടേണ്ട വ്യക്തിത്വമാണ് മുഹമ്മദ് മുസ്തഫ. പരിശുദ്ധ ഖുർആൻ എപ്പോഴാ അവതാറ്? റമദാൻ മാസം മാത്രോ? ഖുർആൻ അവതരിച്ച ഖുർആന്റെ വാർഷികമാണ് പരിശുദ്ധ റമദാൻ. റമദാൻ സമാഗതമായാൽ സ്പെഷ്യൽ ഒരു ദിവസം തന്നെ 2 ഖത്തം തീർക്കുമായത് ഇമാമുന ശാഫിഈ റഹിമഹുല്ലാഹ്. ഒരു ദിവസം 2 ഖത്തം. അത് റമദാൻ പരിശുദ്ധ ഖുർആന്റെ വാർഷികമാണ്, ഇറങ്ങിയ മാസമാണ്. എന്നാൽ മറ്റുള്ള മാസങ്ങളിലോ സ്ഥിരമായിട്ട് ഖുർആൻ ഓതാറുണ്ട്. ഓതണ്ടേ? ഓരോ ദിവസവും ഖുർആൻ ഓതണം, യാസീൻ ഓതണം, അൽ വാഖിഅ ഓതണം, തബാറകൽ മുൽക്ക് ഓതണം, അർ റഹ്മാൻ ഓതണം. ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീനാ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ നാക്കുകളിൽ എപ്പോഴും പരിശുദ്ധ ഖുർആൻ മുഴങ്ങണമെങ്കിൽ റമദാൻ കടന്നു വന്നാൽ സ്പെഷ്യലാണ്. ആ റമദാൻ പ്രത്യേകം ഒരുപാട് ഖത്തം തീർക്കാൻ വേണ്ടി ശ്രമിക്കും. അതേപോലെ മഹാനായ സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾക്കുള്ള ജന്മദിനം ഉൾക്കൊള്ളുന്ന റബീഉൽ അവ്വൽ വന്നാൽ സ്പെഷ്യൽ മൗലിദ് നല്ല പോലെ ധാരാളം പള്ളിയില്, വീടുകളിൽ, കച്ചവട സ്ഥാപനങ്ങളിൽ എല്ലായിടങ്ങളിലും പരിശുദ്ധമായ മൗലിദ്. എന്നാൽ മറ്റു സമയങ്ങളിലോ അപ്പോഴും മൗലിദ് വേണം. റബീഉൽ അവ്വൽ വന്നാൽ സ്പെഷ്യൽ ആവണം, നല്ല പോലെ ഉഷാറാക്കണം. അതാണ് വേണ്ടത്. എന്തുകൊണ്ട്? നമ്മുടെ ജീവിത ഗന്ധിയായി മാറേണ്ട വ്യക്തിത്വമാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. റൂഹ് പിടിക്കാൻ ഇസ്രായേൽ വന്നിരിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ ആത്മാവിനെ ഒന്ന് മെല്ലെ പിടിച്ചു വലിച്ചിട്ട് ഇസ്രായേൽ പറഞ്ഞു, ഉഖ്റുജി ഇലാ മഗ്ഫിറത്തിൻ മിനല്ലാഹി വറിദ്വാൻ. അല്ലാഹുവിന്റെ റസൂലിന്റെ ആത്മാവിനോട് അല്ലാഹുവിന്റെ പ്രീതിയിലേക്ക്, അവന്റെ മഗ്ഫിറത്തിലേക്ക്, അവന്റെ പുണ്യസ്ഥാനത്തേക്ക് നീങ്ങാൻ വേണ്ടി, പുറപ്പെടാൻ വേണ്ടി പറയുകയാണ്. പക്ഷേ വേദന സഹിക്കാൻ പറ്റുന്നില്ല, വല്ലാതെ പ്രയാസപ്പെടുകയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വേദന സഹിക്കാൻ പറ്റാതെ അടുത്ത് വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് റസൂലിന്റെ കൈ പ്രവേശിപ്പിക്കുകയാണ്. വെള്ളം എടുത്തുകൊണ്ട് റസൂലിന്റെ 3 പ്രാവശ്യം മുഖം കഴുകുകയാണ്, നെറ്റിത്തടം കഴുകുകയാണ്. വല്ലാത്ത പ്രയാസമാണ്. സക്കറാത്തിന്റെ സമയമാണ്, ആത്മാവ് പുറപ്പെടുകയാണ്. ആയിഷയോട് പറഞ്ഞു, ആയിഷ ഇന്നലിൽ മൗതി ലസകറാത്ത്. മരണത്തിന്റെ വേദന ശക്തം തന്നെ ആയിഷ, സഹിക്കാൻ പറ്റുന്നില്ല ആയിഷ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, നമ്മൾ ചോദിക്കും, പക്ഷേ അല്ലാഹുവിന്റെ റസൂലിന് ഇത്ര വേദന ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എത്രയാൾ മരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അവർ മരിക്കുമ്പോ തമ്മാടിയായിരുന്നു, അവർ തോന്നിവാസികളായിരുന്നു, ഒരു ബേജാറും കണ്ടില്ലല്ലോ, ഒരു പ്രയാസവും കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുന്ന പല ആളുകളുമുണ്ട്. അതേ മുഅ്മിനേ, മോശപ്പെട്ടവൻ മരിക്കുമ്പോ അവന്റെ ആത്മാവിനെ പിടിക്കാൻ മലക്കുകൾ വരികയാണ്. അദാബിന്റെ മലക്കാണ്, അല്ലാഹുവിന്റെ ശിക്ഷയും കൊണ്ടാണ്, നരകത്തിന്റെ ഫോട്ടോ കാണിച്ചിട്ടാണ്. അവനെല്ലാം കാണുന്നുണ്ട്. അവൻ പേടിച്ചമ്പരന്നിരിക്കുകയാണ്. അവൻ വല്ലാത്ത ഭീതിയിലാണ്, വല്ലാത്ത ബേജാറിലാണ്. പേടിച്ചു പോയാൽ പിന്നെ സംസാരിക്കാൻ കഴിയൂല, പിന്നെ ഒന്നും അറിയില്ല. അതുകൊണ്ടവൻ പറയാത്തതാണ്, അതുകൊണ്ടവൻ സംസാരിക്കാത്തതാണ്. എന്നാൽ നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ
നിങ്ങൾക്കൊന്നും സഹിക്കാനില്ലല്ലോ. അള്ളാഹുവിന്റെ ഇഷ്ടദാസനല്ലേ, ആ റസൂലിന്റെ ആത്മാവിനെ നിന്ന് വലിച്ചു വിട്ടപ്പോഴാണ് സഹിക്കാൻ പറ്റാതെ മുഹമ്മദ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്രായിലിനോട് ചോദിക്കുകയാണ്, അസ്രായീൽ സഹിക്കാൻ പറ്റുന്നില്ലല്ലോ ഇസ്രായേൽ, ഖഫിഫ് അന്നി അസ്രായീൽ, അസ്രായിലേ വല്ലാത്ത വേദന ഉണ്ടല്ലോ, ഒന്നും മരണത്തിന്റെ വേദന ലഘൂകരിച്ചുകൂടെ അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം. ഓർക്കണേ എന്റെ പ്രിയമുള്ള മുഅ്മിനേ, നമ്മുടെ ഉമ്മ ചോദിക്കാത്ത ചോദ്യമാണ്, ഉപ്പ ചോദിക്കാത്ത ചോദ്യമാണ് റസൂലുള്ളാഹി ചോദിക്കുന്ന ഇസ്രായേലിനോട്, റസൂലേ അങ്ങേക്കാണ് മരണവേദന ഏറ്റവും കുറവ്, അങ്ങയുടെ ഉമ്മത്തീങ്ങൾ ചെയ്തു പോയിരിക്കുന്ന പാപങ്ങൾക്കനുസരിച്ച് മരണത്തിന്റെ വേദന ഇങ്ങനെ കൂടിക്കൂടി വരുമെന്ന് ഇസ്രായേൽ പറയുമ്പോൾ ഉപ്പ പറയാത്ത ഒരു കാര്യം റസൂലുള്ളാഹി പറയാണ്, ഇസ്രായേലേ എന്റെ ആത്മാവിനെ പിടിച്ചോ, പക്ഷെ എന്റെ ഉമ്മത്തീങ്ങൾക്കുള്ള മരണവേദന കൂടി എനിക്ക് തരണം, ആ മരണവേദന കൂടി എനിക്ക് തന്നിട്ട് എന്റെ ഉമ്മത്തീങ്ങൾക്ക് മരണവേദന കുറയണം, അങ്ങനെ ഉമ്മത്തിന്റെ മരണവേദന കൂടി ഞാൻ സഹിക്കാമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ. ആരാ പറഞ്ഞു കാണുക? നമ്മുടെ മടിയിൽ കിടന്നുകൊണ്ട് ഉമ്മ മരിച്ചു പോയവരുണ്ട്, ഉപ്പ മരിച്ചു പോയവരുണ്ട്. ഉപ്പ പറഞ്ഞു കാണുമോ മരിക്കുമ്പോ എന്റെ മോന് എന്റെ മോള് എന്ന് പറഞ്ഞു കാണുമോ? എന്നാൽ ലോകത്തോട് വിട പറയുമ്പോഴും അസ്രായീൽ റൂഹ് പിടിക്കുമ്പോഴും വേദന കൊണ്ട് പിടയുമ്പോഴും പറയുന്ന കാര്യം ഉമ്മത്തിയാ ഉമ്മത്തിയാ ഉമ്മത്തീ, എന്റെ ഉമ്മത്തിന്റെ മരണവേദന കുറക്കണമെന്ന് പറയുന്ന മുഹമ്മദ് മുസ്തഫ. എന്റെ മാതാവാണെന്ന്, എന്റെ പിതാവാണെന്ന്, എന്റെ ഉപ്പയിലും ഉമ്മയിലും ഞങ്ങൾ കണ്ടില്ല നിങ്ങൾ കാണിച്ച പോലെയുള്ള നന്മ, നിങ്ങൾ കാണിച്ച പോലെയുള്ള സ്നേഹം നിങ്ങൾക്ക് ഉപ്പയിലും ഉമ്മയിൽ പോലും കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അങ്ങയാണ് എന്റെ പിതാവ്, അങ്ങയാണ് എന്റെ മാതാവ് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹ്. അതുകൊണ്ടാ പഠിപ്പിച്ചത്, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിതും. ഉമ്മത്ത് മരിക്കുമ്പോ, സക്കറാത്തിൽ കിടക്കുമ്പോ വേദന കൊണ്ട് പടയുമെന്ന് ചിന്തിക്കാൻ കഴിയുന്നില്ല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ളുഹാ വല്ലൈലി ഇദാ സജാ ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى. അള്ളാഹുവിന്റെ വഹി വരാതെ ചരിത്രം പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. 6 മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് പരിശുദ്ധമായ വല്ലുഹ ഇറങ്ങുന്നത്. ആ വല്ലുഹ ഇറങ്ങിയിട്ട് റബ്ബ് തആല പറയാണ്, വലസൗഫ യുതീക റബ്ബക ഫതർളാ. മുഹമ്മദ് നബിയെ, അല്ലാഹു നിങ്ങൾക്ക് തരും, ആഗ്രഹം തീരുവോളം, പൂതി തീരുവോളം അല്ലാഹു തരുമെന്ന് റസൂലുള്ളാഹിനോട് വാഗ്ദാനം കൊടുക്കുമ്പോ റസൂലുള്ളാഹി പറയാണ്, സഹോദരാ വലാ അർളാ വവാഹിദും മിൻ ഉമ്മതി ഫിന്നാർ. ആഗ്രഹം തീരുവോളം തരാമെന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി പറയുന്ന വിഷയം എന്റെ ഭാര്യമാർ, എന്റെ മക്കൾ എന്നല്ല, എന്റെ കുടുംബം എന്നല്ല. പറയുന്ന വിഷയം എന്താ? ഉമ്മത്താണ്, ഉമ്മത്താണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജിബ്രീലിനോട് പറയാൻ പറഞ്ഞു, ജിബ്രീലേ ആഗ്രഹം തീരുവോളം തരാമെന്നല്ലേ, എങ്കിൽ റബ്ബിനോട് പറയണം, വലാ അർളാ വവാഹിദും മിൻ ഉമ്മതി ഫിന്നാർ. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ആയത്താണ്, അർജൽ ആയത്താണ് ഈ ആയത്ത്. തങ്ങന്മാരെ സംബന്ധിച്ചിടത്തോളം വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ, ആഗ്രഹം തീരുവോളം, പൂതി തീരുവോളം കൊടുക്കാമെന്നല്ലേ. ഇതിനേക്കാൾ വലിയ പ്രതീക്ഷ റബ്ബിന്റെ ഓഫർ എന്താ? ഇതിനേക്കാൾ വലിയ പ്രതീക്ഷ എന്ന് പിന്നെന്താ വേണ്ടത്? എന്നാൽ ആ പ്രതീക്ഷ കൊടുക്കുമ്പോഴും, ആഗ്രഹം കൊടുക്കുമ്പോഴും, വാഗ്ദാനം ചെയ്യുമ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനോട് പറഞ്ഞു, ജിബ്രീൽ തിരിച്ചു പോയിട്ട് പറയണേ റബ്ബിനോട്, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാള് നരകത്തിൽ പോകുന്നുവെങ്കിൽ എനിക്കിഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല എന്ന് റബ്ബിനോട് പറയാൻ ഏൽപ്പിക്കുകയാണ് റസൂലുള്ളാഹ്. എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാള് നരകത്തിൽ പോകുന്നുവെങ്കിൽ എനിക്കിഷ്ടമല്ല, അത് എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന്
നമ്മെ സ്നേഹിച്ച മുഹമ്മദ് റസൂലുള്ളാഹ് ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും. നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങൾ നരകത്തിലേക്ക് പോകുന്നത്, അല്ലാഹുവിന്റെ അദാബിന് വിധേയമാകരുത്. ചിന്തിക്കാൻ കഴിയാത്ത മുഹമ്മദ് മുസ്തഫ തമാശ തോ ദേഖോ ഖിയാമത് കി ദിൻ മേ, തമാശ തോ ദേഖോ ഖിയാമത് കി ദിൻ മേ ഖേ പകടേ ഖുദാ और चढ़ाए മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തമാശയാണെന്ന് തോന്നാം, തമാശയാണെന്ന് ഒരു പക്ഷെ തോന്നാം, തമാശയല്ല. ഖിയാമത്തിന്റെ അന്ന് കേ പക്കടേ ഖുദാ, ശിക്ഷിക്കാൻ വേണ്ടി അല്ലാഹു പിടിക്കുകയാണ്. ചെയ്തു പോയിരിക്കുന്ന പാപങ്ങൾക്ക് നമ്മെ ശിക്ഷിക്കാൻ വേണ്ടി റബ്ബ് പിടിക്കുമ്പോൾ അവർ ചടായേ മുഹമ്മദ്, അവിടെ വരികയാണ് മുഹമ്മദ് മുസ്തഫ. റസൂലുള്ള പറയുന്ന റബ്ബിനോട്, എന്റെ ഉമ്മത്താണ്, എന്റെ സമുദായമാണ്, അവരെ വിടണയല്ല, സ്വർഗത്തിലേറ്റണയല്ല. തമാശയല്ല. തമാശ തോ ദേഖോ ജഹന്നം കി ആതിശ്, തമാശ തോ ദേഖോ ജഹന്നം की आतिश के बुझाए खुदा और चढ़ाए मुहम्मद सल्लल्लाहु अलैहि वसल्लम. അല്ലാഹുവിന്റെ റസൂലിനെ കുറിച്ച് പറയുകയാണ്, നരകത്തിന്റെ തീനാളങ്ങൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ഓരോ ദിവസവും ചൂട് പിടിപ്പിക്കുമ്പോൾ, അതിന്റെ തീനാളങ്ങൾ റബ്ബ് തആല നന്നായി കത്തിക്കുമ്പോൾ കേ ജലായേ ഖുദാ और बुझाए മുഹമ്മദ്, തീ ഇങ്ങനെ ശക്തി പ്രാപിപ്പിക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ നരകത്തിന്റെ തീജ്വാലകളെ, തീനാളങ്ങളെ അമർത്താൻ, അതിനെ കെടുത്താൻ ശ്രമിക്കുകയാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരി, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടയാളായി മുഹമ്മദ് റസൂലുള്ളാഹി മാറണം. ആ നബിയോടുള്ള മഹബത്ത് നമ്മുടെ ഖൽബിന്റെ ഉള്ളിൽ മുളച്ചു പൊന്തണം. ആ സ്നേഹം ഇങ്ങനെ വളർന്നു വരണം. ആ ഖൽബിൽ ഇങ്ങനെ സ്നേഹം വളർന്നു വന്നിട്ട് നമ്മുടെ ചിന്ത എപ്പോഴും മദീനയായിരിക്കണം. ഗുംബദേ ഖസറാ കെ നീചേ, ഗുംബദേ ഖസറാ കെ നീചേ ഏ റിസ്വാൻ തെരീ ജന്നത്ത് മേ ജീ നഹീ ലഗ്താ. സ്വർഗം കാക്കുന്ന മലക്കിനോട് കവി പറയുകയാണ്, അല്ലാമ ഇഖ്ബാൽ പറയുകയാണ്, റിസ്വാൻ തെരീ ജന്നത്ത് മേ ജീ നഹീ ലഗ്താ. റിസ്വാനേ, നിന്റെ സ്വർഗത്തിൽ എനിക്ക് സമാധാനം കിട്ടുന്നില്ല, സ്വർഗത്തിൽ വന്നാലും എനിക്ക് സമാധാനം കിട്ടുന്നില്ല. എന്തുകൊണ്ട്? മേ തോ യഹാ ഗുംബദേ ഖസറാ നഹീ ദേഖാ, എനിക്ക് ആ പച്ചക്കുമ്പ കാണുന്നില്ലെങ്കിൽ എനിക്ക് സ്വർഗത്തിൽ പോലും സമാധാനമില്ല എന്ന് കവി പറയുമ്പോൾ, ആരാണ് പച്ചക്കുമ്പക്ക് താഴെ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു സ്നേഹമായിരുന്ന സ്വഹാബത്തിന്. റസൂലുള്ള വഫാത്തായി എന്നറിയേണ്ട താമസം പല സ്വഹാബത്തും ബോധം കെട്ട് വീഴുകയാണ്. ഒരു സ്വഹാബി വന്നുകൊണ്ട് ഈത്തപ്പന മരത്തിൽ ഈത്തപ്പഴം പറിച്ചുകൊണ്ടിരിക്കുന്ന സ്വഹാബിയോട് പറഞ്ഞു, റസൂലുള്ള വഫാത്തായി പോയിട്ടുണ്ട്. ഇത് കേട്ടപാടെ ഈന്തപ്പന മരത്തിന്റെ മുകളിൽ താഴോട്ട് ചാടുകയാണ്. തുള്ളിയിട്ട് ചോദിക്കുന്നു, എന്താ നിങ്ങൾ പറഞ്ഞത്? എന്താ നിങ്ങൾ പറയുന്നത്? അല്ലാഹുവിന്റെ റസൂൽ വഫാത്തായി പോയിട്ടുണ്ട്. ഇത് കേൾക്കേണ്ട താമസം ആ സ്വഹാബി വര്യൻ തന്റെ രണ്ട് കൈകളും നീട്ടിപ്പിടിക്കുകയാണ്, തള്ളവിരലുകൾ ഉയർത്തിപ്പിടിക്കുകയാണ്, ശക്തമായി ഉയർത്തിപ്പിടിച്ചിട്ട് രണ്ട് കണ്ണുകളും കുത്തിപ്പൊട്ടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എന്റെ ഹബീബില്ലാത്ത ലോകം ഇനി എനിക്ക് കണ്ണുകളെ കൊണ്ട് കാണേണ്ട. റസൂലുള്ള ഇല്ലയോ, റസൂലിന്റെ സാന്നിധ്യമില്ലയോ, എനിക്ക് കണ്ണുകളെ കൊണ്ട് ഇനി ഒന്നും കാണേണ്ട. റസൂലുള്ളാഹിനെ കണ്ട കണ്ണുകൊണ്ട് ഇനി എനിക്ക് ദുനിയാവേ കാണണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ട് കണ്ണുകൾ കുത്തിപ്പൊട്ടുകയാണ്. ആ സ്വഹാബി മരണം വരെ പരിശുദ്ധമായ മദീന പള്ളിയിലേക്ക് കണ്ണ് കാണാതെ അന്ധനായിട്ട് മകന്റെ കൈയും പിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് ജമാഅത്തിന് വരികയാണ്. ആരെങ്കിലും പറഞ്ഞോ
ഈ കണ്ണ് കുത്തി പൊട്ടിച്ചത് ഹറാമാണ് എന്ന് ആരും പറയില്ല. എന്തുകൊണ്ടാ? അത് മഹബ്ബത്താണ്, അത് സ്നേഹമാണ്, അത് ഇഷ്ഖാണ് മുഹമ്മദ് റസൂലുള്ളാഹ്. സ്വഹാബത്ത് എങ്ങനെയായിരുന്നു? അബ്ദുല്ലാഹ് ഇബ്നു സുബൈറിന്റെ അടുക്കൽ റസൂലുള്ളാഹി ഒരിക്കൽ കൊമ്പ് വെച്ചു. ആ രക്തം കൊടുക്കുകയാണ്. മോശം രക്തമാണ്, കൊമ്പ് വെച്ച രക്തം. അബ്ദുല്ലാഹ് ഇബ്നു സുബൈറിനോട് പറഞ്ഞു, ഈ രക്തം കൊണ്ടുപോയി ഒഴിവാക്കണം, ആരും കാണാത്തടത്ത്. സ്വന്തം ചോര പോലും രക്തം പോലും ബ്ലഡ് പോലും കുടിക്കാൻ പാടില്ല. പറ്റോ? ഒരു ബ്ലേഡ് എടുത്തു, അറിയാതെ കൈയുടെ മുറിഞ്ഞു പോയി, രക്തം ഇങ്ങനെ ചീറ്റയാണ്. അത് നേരെ വായിലേക്ക് വെച്ചു. എന്തിനു വെറുതെ വേസ്റ്റ് ആക്കണം? എന്തൊക്കെ അണ്ടിപ്പരിപ്പും മുന്തിരി തിന്നിട്ട് ഉണ്ടാക്കിയതാ ഇത് എന്ന് വിചാരിച്ച് നേരെ കുടിക്കാൻ പറ്റുമോ? പറ്റൂല. സ്വന്തം രക്തമാണെങ്കിൽ പോലും നജസാണ്. എന്നാൽ റസൂലുള്ള കൊമ്പ് വെച്ച് ചികിത്സയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്ന കൊമ്പിന്റെ ഭാഗമായി പുറത്തേക്ക് വന്ന മോശപ്പെട്ട രക്തമാണ്. അത് കൊടുത്തുകൊണ്ടാണ് റസൂലുള്ള പറയുന്നത്, അബ്ദുല്ലാഹ് ഇബ്നു സുബൈറേ, ആരും കാണാതെടുത്ത് കൊണ്ടുപോയി ഒഴിക്കണം. കിട്ടിയ ആ സന്തോഷത്തോടു കൂടെ വേഗം വാങ്ങുകയാണ്. വാങ്ങിയിട്ട് നല്ല പോവുകയാണ്. ആരും കാണുന്നില്ലെന്ന് കണ്ടപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് ആ രക്തം കുടിക്കുകയാണ് ഇബ്നു സുബൈർ. തിരിച്ചു വന്നു. റസൂലുള്ള ചോദിച്ചു, ഇബ്നു സുബൈറേ, സുബൈറിന്റെ മോനെ കൊണ്ടുപോയിട്ട് ഒഴിച്ചോ? അതേ, കൊണ്ടുപോയിട്ട് ഒഴിച്ചു. എവിടെ? ആരും കാണാത്തിടത്ത്. എവിടെയാണ് ആരും കാണാത്തിടം? അത് എന്റെ വയറ്റിലേക്ക് ഞാൻ ഒഴിച്ചു യാ റസൂലല്ലാഹ്. റസൂലുള്ളാഹി പറഞ്ഞു, രക്തം നജസാണ്, കുടിക്കാൻ പാടില്ലെന്ന്. അത് നജസല്ലാതെ പരിശുദ്ധമാണ്. എന്തുകൊണ്ട്? അത് ആരുടേതാണ്? അഫ്ളലുൽ മഖ്ലൂഖീൻ നബി മുഹമ്മദ് മുസ്തഫ. അഭിപ്രായ വ്യത്യാസമില്ല. ഇങ്ങനെ ഇഷ്കിന്റെ പ്രകടനം, നബി തങ്ങളോട് കാണിക്കുന്ന മഹബ്ബത്തിന്റെ പ്രകടനം എങ്ങനെയുമാവാം. അതിന് പരിധികളില്ല, പരിമിതികളില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേണ്ടി ജീവിച്ചെല്ലാം സമർപ്പിച്ച മുത്തു റസൂൽ മുഹമ്മദ് മുസ്തഫ, ആ പ്രവാചകരെ മറന്നുകൊണ്ടുള്ള ജീവിതം നമ്മെ സംബന്ധിച്ചിടത്തോളം ഇല്ലേ ഇല്ല. ലോകത്തെ നമ്പർ 1 വിശ്വാസിയാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ്, അല്ലേ? അവ്വലു മൻ യദ്ഖുലുൽ ജന്നത ബഅദൽ അംബിയാ. 1.25 ലക്ഷം വരുന്ന പ്രവാചകന്മാർ സ്വർഗത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പോകുന്ന ആദ്യത്തെ ആളാണ് സയ്യിദു സിദ്ദീഖീൻ അബൂബക്കർ സിദ്ദീഖ്. മഹ്ശറയിൽ 120ഓളം സഫുകളായിട്ട് അല്ലാഹു തആല മനുഷ്യന്മാരെ അണിനിരത്തുന്ന, അതിൽ 3 ലൈൻ മാത്രമാണ് സ്വർഗത്തിലേക്കുള്ളത്. ആ മഹ്ശറയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായിരിക്കുന്ന പ്രകാശത്താലുള്ള ഒരു മിമ്പറിൽ കയറിയിരിക്കുകയാണ്. ആ മിമ്പറിന്റെ അടുത്ത് ലിവാഉൽ ഹംദ് എന്ന കൊടിനാട്ടുകയാണ്. 70,000 മാലാഖമാർ റസൂലുള്ളാഹിക്ക് ചുറ്റിലുമുണ്ട്. ആ പരിശുദ്ധമായ ലിവാഉൽ ഹംദിന്റെ താഴെ ആദ്യം നിൽക്കുന്നയാള് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. പർവാനാ കോ ചിറാഗ് ഹേ बुलबुल को फूल बस, परवाना को चिराग है, बुलबुल को फूल बस, सिद्दीक के लिए है खुदा के रसूल बस. റസൂലുള്ളാഹി മാത്രം. സിദ്ദീഖിന്റെ ചിന്തയിൽ എപ്പോഴും മുഹമ്മദ് മുസ്തഫ ബസ്, വേറൊരു ചിന്തയില്ല. എപ്പോഴും മുഹമ്മദ് മുസ്തഫ. ചിലപ്പോഴൊന്നും ഇശാ നിസ്കരിച്ചു കഴിഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങളും പ്രിയപ്പെട്ട മോള് ആയിഷ എന്ന റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട ഭാര്യയും മാത്രമാണ് പള്ളിയുടെ ചാരത്തുള്ളത്. ഇത് ചിന്തിച്ചു കഴിഞ്ഞാൽ സിദ്ദീഖിന് പോകാൻ തോന്നൂല. പള്ളിയിൽ തന്നെ കിടക്കുകയാണ്. എന്തെങ്കിലും വിഷമം വന്നാൽ സമാധാനിപ്പിക്കാൻ പ്രിയപ്പെട്ട മോള് ആയിഷയല്ലേ ഉള്ളൂ എന്നും വിചാരിച്ച് അവിടെ നിൽക്കുകയാണ്, കിടക്കുകയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം 24 മണിക്കൂർ നമ്മുടെ ചുണ്ടിലൂടെ നാക്കിലൂടെ വരേണ്ട പേര് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് എന്ത് ജോലി എടുക്കുമ്പോഴും, എന്ത് ജോലിയിൽ വ്യാപൃതനാകുമ്പോഴും, കാർ ഡ്രൈവ് ചെയ്യുമ്പോഴും, അടുക്കളയിൽ ജോലി എടുക്കുമ്പോഴും നാവ് കൊണ്ട് വരട്ടെ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വലാത്ത് വർദ്ധിപ്പിച്ചാൽ മരിക്കും മുമ്പ് റസൂലുള്ളാഹിനെ കാണാൻ റബ്ബ് തആല ഭാഗ്യം തരും. അല്ലാഹു നമുക്ക് നൽകുമാറാവട്ടെ. നാളെ റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് അല്ലാഹു തആല നമുക്ക് നൽകുകയാണ്. ആ ശുപാർശയുടെ പദവി നമുക്ക് നൽകുകയാണ്. നമ്മെ റസൂലുള്ളാഹി ശുപാർശയിലാക്കിയിട്ട് സ്വർഗ്ഗത്തിലേക്ക് കൊണ്ടുപോവുകയാണ് നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ആ സ്വലാത്ത് ഒന്ന് ചൊല്ലി ഒരു ചെറിയ ദുആ.
ഇതോടുകൂടെ സദസ്സ് പിരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഏറെ പൊരുത്തപ്പെടുന്ന ഒരു വലിയ സുഹൃതമായി നമ്മുടെ ഈ മജ്ലിസിനെ സ്വീകരിക്കുമാറാവട്ടെ. ദുനിയാവിന്റെ ഒരു വിഷയം നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. പറഞ്ഞ വിഷയം മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ, ഞങ്ങൾ ദുആ ചെയ്യാൻ പോവുകയാണ്. ഞങ്ങളുടെ ദുആകൾ നീ കേൾക്കണേ അല്ലാഹ്. ദുആകൾക്ക് നീ ഉത്തരം നൽകണേ അല്ലാഹ്. അതുകൊണ്ട് എല്ലാ ആണുങ്ങൾക്കും എഴുതിയിട്ടില്ല ഫിൽ കവാകിബി കൽബുദൂർ ബൽ വാശറഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു ഒന്നുകൂടി മനസ്സുറക്കെ, ഒന്നുകൂടി ഖൽബിന്റെ ഉള്ളിൽ നിന്ന് എല്ലാ വേണമെങ്കിലും കണ്ണു ചിമ്മാം. മനസ്സ് മുഴുവനും പരിശുദ്ധ മദീനയിൽ പോകട്ടെ. ആ പച്ചക്കുട്ട മനസ്സ് കാണട്ടെ നബി മുഹമ്മദ് മുസ്തഫ. നബിയെ നേരിട്ട് വിളിച്ചുകൊണ്ട് പറയുകയാണ്, എന്റെ നേതാവേ, നബി സേട്ടരെ, യാ സയ്യിദി, എന്റെ നേതാവേ, ഖൈറൻ നബി, നബി സേട്ടരെ. നേരിട്ട് വിളിച്ചുകൊണ്ട് പറയാണ്, അൻത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി الشفيع الأبطحي والحبيب العربي أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي الصلاة على النبي الشفيع الأبطحي والحبيب العربي أنت منجينا غدا. നാളെ ഞങ്ങൾ രക്ഷിക്കേണ്ടയാൾ അങ്ങയാണ്. മിൻ ശഫാഅതിക സഫാ, അങ്ങയുടെ പരിശുദ്ധമായ ശഫാഅത്ത് കൊണ്ട് ഞങ്ങൾ രക്ഷിക്കേണ്ടയാൾ അങ്ങാണ്. മല്ലനാ മിഥലുക്, നിങ്ങളെ പോലെ ഞങ്ങൾക്ക് ആരാ ഉള്ളത്? എന്റെ നേതാവേ നബി സേട്ടരെ, ഇർതകബ്തു അലൽ ഖതാ غير حسر وعدد لك أشكو فيه يا سيدي خير النبي الصلاة على النبي والحبيب العربي. സഹാബത്ത് പരിഭവം പറഞ്ഞ പോലെ നമ്മളും പരിഭവം പറയാണ്. ഇർതകബ്തു അലൽ ഖതാ, ഞാൻ ദോഷം ചെയ്തു. ഗൈറ ഹസ്രിൻ വഅദാദ്, കയ്യും കണക്കുമില്ലാതെ ഒരുപാട് ദോഷങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പൊറുക്കണമെന്നല്ല, റസൂലുള്ളാഹിയല്ലല്ലോ പൊറുക്കുന്നയാള്. നബിയോട് പരിഭവമാണ്, പരാതിയാണ്. ലക അഷ്കൂ ഫീഹി, അതേക്കുറിച്ച് അങ്ങയോട് പരിഭവം പറയുകയാണ്. അങ്ങയോട് പരാതി പറയുന്നു. എല്ലാവർക്കും പരിഭവം പറയാൻ, ദുഃഖം പറയാൻ ഒരു കേന്ദ്രമുണ്ടെങ്കിൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുശ്ഫിഖാ വഅഹ്ലനാ ഇല്ലായ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി كل وقت دائما لاح نجم في السماء سيدي خير النبي الصلاة على النبي الشفيع الأبطحي والحبيب العربي. അല്ലാഹു നമ്മുടെ ഈ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഈ മജ്ലിസ് ഉത്തരമുള്ള മജ്ലിസ്, ഒരു സംശയമില്ല. കാരണം നമ്മൾ ആയിരക്കണക്കിന് സ്വലാത്തുകളാണ് മുഹമ്മദ് റസൂലുള്ളാഹ്. സ്വലാത്തിന്റെ അവസ്ഥ നീ ഉണ്ടാക്കണേ റഹ്മാനേ. പ്രിയമുള്ളവർ, ചെറിയ ദുആ, ആ സ്വലാത്തൊക്കെ മുന്നത്ത് ദുആ ചെയ്യണം. ദുആ ചെയ്യാൻ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാഖവി ഉസ്താദുകളെ പോലെയുള്ള വലിയ വലിയ പണ്ഡിതന്മാർ ഉസ്താദുമാക്കാറുണ്ട്. പക്ഷേ ഈ സദസ്സിന്റെ അവസാനം എന്ന രീതിയിൽ ഒരു ചെറിയ ദുആ മാത്രം നടത്തിയിട്ട് ഞാൻ ദുആ ചെയ്യാൻ യോഗ്യനല്ല. അവരുടെയൊക്കെ സമ്മതപ്രകാരം, നിങ്ങളുടെയൊക്കെ സമ്മതപ്രകാരം ഒരു ചെറിയ ദുആ, അല്ലാഹു നമ്മുടെ ദുആകളെ സ്വീകരിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, ഇങ്ങനെ സദസ്സ് സംഘടിപ്പിച്ചു. ഞാൻ പറയാൻ വിചാരിച്ച പല കാര്യങ്ങളും പറയാൻ എന്നെ കൊണ്ടായിട്ടില്ല. മറ്റൊരവസരം അല്ലാഹു തആല പറയാൻ നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. കാരണം ഒരുപാട് നേരം സൈക്കോളജിക്കലായി തന്നെ ഒരാൾക്ക് കേട്ടു നിൽക്കാൻ വേണ്ടിയുള്ള ഒരു കഴിവ് എന്ന് പറയുന്നത്, ഒരേ ചിന്തയോടെ കേട്ടിരിക്കാൻ പറ്റണമെങ്കിൽ ഒരു 3/4 മണിക്കൂർ മാക്സിമം.
ഇത് ഒരുപാട് പരിപാടികൾ കഴിഞ്ഞ് പിന്നെ 2 മണിക്കൂർ പ്രഭാഷണം എന്ന് പറഞ്ഞാൽ അത് അരോചകമാണ്. എന്നിരുന്നാലും നിങ്ങളൊക്കെ കേട്ടത് അല്ലാഹു തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മയൊക്കെ വിജയിക്കുന്ന ആളുകൾ അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാവട്ടെ. എല്ലാവരും ഖൽബിൽ ആമീൻ പറയുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ حمدا يوافي نعمه ويكافئ مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد أرحم الراحمين يا രാജനായ യാ അല്ലാഹ് ഈ വെള്ളിയാഴ്ച രാവിലെ ഒരുപാട് സ്വലാത്തുകളും സലാമുകളും ചൊല്ലി പറഞ്ഞിരിക്കുന്ന ഈ മജ്ലിസിൽ നിന്ന് നിന്റെ ദീനിന്റെ വിഷയങ്ങൾ പറഞ്ഞ ഈ മജ്ലിസിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന ഈ ദുആകളെ നീ കേൾക്കണേ റഹ്മാനേ. ഞങ്ങളുടെ ദുആകളെ നീ സ്വീകരിക്കണം റഹ്മാനേ. അല്ലാഹുവേ, അറിവില്ലായ്മ കൊണ്ട് ഈമാന്റെ കുറവ് കൊണ്ട് ഒരുപാട് ദൗർബല്യ വേളകളിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒരുപാട് ദോഷങ്ങൾ ചെയ്തവരാണ്, പറഞ്ഞവരാണ്, കേട്ടവരാണ്, കൂട്ടുമെന്നവരാണ്. ഞങ്ങൾക്ക് നീ പൊറുക്കണേ അല്ലാഹ്. ഉസ്താദുമാർക്ക് പൊറുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, ഭർത്താക്കന്മാർ, ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഈ പരിപാടി സംഘടിപ്പിച്ചവർ, ഇതിനു വേണ്ടി ഓടി നടന്നവർ, ഇതിലേക്ക് വന്ന ആളുകൾ, അല്ലാഹുവേ, ഞങ്ങളുമായി ബന്ധപ്പെട്ട് മരിച്ചുപോയ ആളുകൾ എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണം റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളെ കൊണ്ട് ഞങ്ങൾ ആരെയും നീ ശിക്ഷിക്കല്ല അല്ലാഹ്, അദാബിൽ പെടുത്തല്ല അല്ലാഹ്, ഹലാക്കാക്കല്ല അല്ലാഹ്, നിന്റെ മാരകമായ ആഫാത്ത് മുസീബാത്ത് ഇറക്കല്ല അല്ലാഹ്, രോഗം നൽകി നീ പരീക്ഷിക്കല്ലേ റഹ്മാനേ. പടച്ചവനെ, ഞങ്ങൾ ചെയ്ത തെറ്റുകൾ കണ്ടാൽ ഞങ്ങൾ ശിക്ഷിക്കപ്പെടേണ്ടവരാണ്, അദാബിൽപ്പെടുത്തപ്പെടേണ്ടവരാണ്. എങ്കിലും നീ ഗഫൂറും ഗഫാറുമല്ലേ, റഹ്മാനും റഹീമുമല്ലേ. ഞങ്ങളോട് കരുണ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളിലേക്ക് നിന്റെ കരുണയുടെ നോട്ടം മാത്രം നോക്കണേ അല്ലാഹ്. ദേഷ്യം പിടിക്കല്ല അല്ലാഹ്, ഹലാക്കാക്കല്ല അല്ലാഹ്, രോഗം നൽകി ബുദ്ധിമുട്ടിക്കല്ല അല്ലാഹ്. പടച്ചവനെ, എന്തെല്ലാം അസുഖം കാണുന്ന കാലമാണ്. ക്യാൻസർ പോലെയുള്ള, എയ്ഡ്സ് പോലെയുള്ള, കുഷ്ഠരോഗം പോലെയുള്ള, മണ്ട് പോലെയുള്ള കീറി മുറിക്കേണ്ടി വരുന്ന, ഒരുപാട് സാമ്പത്തിക ചെലവ് വരുന്ന, അല്ലാഹുവേ, ഒരുപാട് കാലം കടന്നു പോകുന്ന വലിയ വലിയ കിഡ്നി ഫെയിലാകൽ പോലെയുള്ള അസുഖങ്ങളുടെ കാലഘട്ടമാണ് റബ്ബേ. ഇത്തരം അസുഖങ്ങളെ കൊണ്ട് വിഷമിക്കുന്ന എത്രയോ ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അവർക്ക് നീ ശിഫ കൊടുക്കണേ അല്ലാഹ്. മാരകമായ രോഗമാണെന്ന് കേട്ട ശേഷം കണ്ണീര് തോർന്നിട്ടില്ല, കരച്ചിലോട് കരച്ചിലാണ്. അല്ലാഹ്, നീ ഷാഫിയല്ലേ, നീയല്ലേ കാഫി, നീയല്ലേ മുആഫി. അത്ഭുതകരമായ ശിഫ കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ, പടച്ചവനെ, ഓപ്പറേഷൻ കഴിഞ്ഞവർ, ഓപ്പറേഷന് വേണ്ടി കാത്തുകഴിയുന്നവർ, അഡ്മിറ്റായ ആളുകൾ, അഡ്മിറ്റായി ഡിസ്ചാർജായി വന്ന ആളുകൾ, ഡോക്ടർമാരെ മുടക്കിയവർ, എന്ത് വലിയ രോഗമാണെങ്കിലും അത് ശൈത്താനിയാണെങ്കിലും റൂഹാനിയാണെങ്കിലും ജിസ്മാനിയാണെങ്കിലും ഞരമ്പ് സംബന്ധിയാണെങ്കിലും ശാരീരികമാണെങ്കിലും മാനസികമാണെങ്കിലും റബ്ബ് എന്ത് വേദനയാണെങ്കിലും ശിഫയാക്കണേ അല്ലാഹ്, ശിഫയാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ദീനിന് വേണ്ടി ഒത്തുചേർന്നവരാണ്, ദീനിന് വേണ്ടി ശബ്ദിക്കുന്നവരാണ്. ഞങ്ങളുടെ തടികളെങ്ങാണ്ട് വല്ല മാരകമായ രോഗത്തിന്റെ രോഗാണുക്കളും ബാക്കിയുണ്ടെങ്കിൽ, വല്ല വൈറസുകളും കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം കരിച്ചു കളയണേ റബ്ബേ. ആ ശർറായ ഖളാഇനെ ഈ നിമിഷം റദ്ദാക്കണേ അല്ലാഹ്. മാരകമായ രോഗം പിടിപെട്ട് കടന്നുപോയി നോക്കേണ്ട മക്കളും കുടുംബക്കാരും ഞങ്ങളെ ശപിച്ചു പറയുന്ന അവസ്ഥ ഉണ്ടാക്കല്ല അല്ലാഹ്. കിടത്തിക്കളയല്ലേ റഹ്മാനെ. ഞങ്ങൾക്കോ മറ്റുള്ളവർക്കോ ഒരു ഭാരമാക്കി മാറ്റല്ല അല്ലാഹ്. പടച്ചവനെ, ജീവിതം ഖൈറാകുന്ന കാലം അത്രയും പൂർണ്ണ ആഫിയത്തോടെ, സിഹത്തോടെ, സലാമത്തോടെ, ഇസ്സത്തോടെ, ഇഫ്ഫത്തോടെ, ഈമാനോടെ ജീവിച്ച് അവസാനം ഈമാനോടെ മരിക്കുന്നവരിൽ ഞങ്ങളെയൊക്കെ നീ പെടുത്തണേ റബ്ബേ. അല്ലാഹുവേ, അപകടങ്ങൾ ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. ആക്സിഡന്റുകൾ പെടുത്തല്ല അല്ലാഹ്. എത്ര യുവാക്കളാണ്, യുവജീവനുകളാണ് പടഞ്ഞു പോകുന്നത് റബ്ബേ. ദുരന്തങ്ങളിലൂടെ, കാലവർഷക്കെടുതികളിലൂടെ പലരും മരിച്ചു പോവുകയാണ്. ഞങ്ങളെ സലാമത്താക്കണേ അല്ലാഹ്. മരണത്തിന് വേണ്ടി ഒരുങ്ങാതെ മരിപ്പിക്കല്ല അല്ലാഹ്. മോശപ്പെട്ട അന്ത്യമുണ്ടാക്കല്ല അല്ലാഹ്. റോഡിൽ കിടന്ന് ചതഞ്ഞു പിറഞ്ഞു മരിക്കുന്ന അവസ്ഥ ഉണ്ടാക്കല്ല അല്ലാഹ്. മരണശേഷം വെട്ടിപ്പൊളിക്കേണ്ടി വരുന്ന പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യിത്താക്കി ഞങ്ങൾക്കുള്ള മയ്യിത്തുകളെ മാറ്റല്ല അല്ലാഹ്. പടച്ചവനെ, എത്രയോ സഹോദരങ്ങൾ കണ്ടെത്താ ദൂരങ്ങളിലേക്ക് ജീവിത വഴികൾ തേടിയിട്ട് കച്ചവടങ്ങളായതുപോലെ ജോലിക്ക് വേണ്ടി പോയവരുണ്ട്. അവരെ നീ സന്തോഷിപ്പിക്കണേ അല്ലാഹ്. അവർക്ക് റാഹത്ത് കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾക്കുള്ള സ്ഥാപനങ്ങളെ നീ വിജയത്തിലാക്കണേ അല്ലാഹ്, പുരോഗതിയിലാക്കണേ അല്ലാഹ്. മഹാനായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവരുടെ പേരിൽ ഒരു സെന്റർ ഉണ്ടെങ്കിൽ അതുപോലെ പ്രിയപ്പെട്ട സമസ്ത പ്രവർത്തകന്മാരുമാണ് ഈ പരിശുദ്ധമായ സംഗമം സംഘടിപ്പിച്ചത്.
അവരെ നീ അനുഗ്രഹിക്കണേ അല്ലാ, ദീനിന്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാ. ഇതിനു വേണ്ടി ആരെങ്കിലും ഒരു നല്ല വാക്കെങ്കിലും പറഞ്ഞാൽ അതൊന്നും നീ വെറുതെയാക്കല്ല അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. പടച്ചവരെ ഇവിടെ വന്നുകൂടിയവർ, അതുപോലെ ഈ പരിപാടി സംഘടിപ്പിച്ചവർ, ഇതിനോട് സഹകരിച്ചവരെ സഹായിച്ചവർ, ഒരുപാട് സഹായങ്ങളും അവാർഡുകളും ഇവിടെ കൊടുത്തു റബ്ബേ. ആരെല്ലാം അതിനു വേണ്ടിയെല്ലാം പ്രവർത്തിച്ചോ നീ സ്വീകരിക്കണേ റഹ്മാനേ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. നിന്നെ മറക്കാത്ത ഐശ്വര്യം ഞങ്ങൾക്കും അവർക്കും നൽകണേ റഹ്മാനേ. ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരോട് ചെന്നുകൊണ്ട് കൈ നീട്ടേണ്ട ഗതികേട് ഞങ്ങൾക്ക് ആർക്കും നിവൃത്തല്ല അല്ലാ, ഞങ്ങളെ വിഷമത്തിലാക്കല്ല അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്കുള്ള നാട് വല്ലാത്ത വിഷമത്തിലാണ് മുന്നോട്ട് പോകുന്നത്. സമാധാനം നൽകും റബ്ബേ, ഐക്യം നൽകണം റഹ്മാനെ. ആരെല്ലാം നാട്ടിന്റെ ഐക്യവും സമാധാനം കെടുത്താൻ ആഗ്രഹിക്കുന്നവോ അവർക്കുള്ള സമാധാനം നീ കെടുത്തണേ അല്ലാ, നീ കെടുത്തണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, ഇവിടെ പറഞ്ഞവരുണ്ട്, പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അങ്ങോട്ട് ദുആ ചെയ്യാൻ ഞങ്ങൾ വാക്ക് പലർക്കും നൽകിയിട്ടുണ്ട്. റബ്ബേ, ഞങ്ങൾക്കുള്ള ഇതുപോലെയുള്ള മജ്‌ലിസിൽ വന്നിരിക്കുന്നവർ, ദുആ കൊണ്ട് വസീയത്ത് പറഞ്ഞവർ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഭക്ഷണം നൽകിയവർ, വെള്ളം നൽകിയവർ, അല്ലാ എല്ലാവർക്കുമുള്ള എല്ലാ ഹലാലായ മുറാദുകളെയും നീ ഹാസിലാക്കണേ റഹ്മാനേ. പടച്ചവനെ, മരിക്കും മുമ്പ് ഒരുപാട് പ്രാവശ്യം സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്ന പരിശുദ്ധ റൗളയിൽ ചെല്ലാൻ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന ഖൽബിൽ നിന്ന് സലാം പറയുമ്പോൾ ആ പുണ്യപ്രവാചകൻ ആ റൗളയിൽ ഞങ്ങളെ ഇങ്ങനെ നോക്കിയിട്ട് സന്തോഷിക്കുന്ന അവസ്ഥ ഞങ്ങൾക്ക് തരണേ റബ്ബേ. പരിശുദ്ധ ഹജ്ജിനും ഉംറയ്ക്കുമുള്ള ഭാഗ്യം താ അല്ലാഹ്. പടച്ചവനെ റബ്ബേ, സ്വഹാബത്ത് എത്ര ഭാഗ്യവാന്മാരാണ്, നബിയെ നേരിട്ട് കണ്ടവരാണ്. നിങ്ങൾക്ക് അതിനുള്ള ഭാഗ്യമുണ്ടായില്ലല്ലോ റബ്ബേ. ഉറക്കിലെങ്കിലും ആ റസൂലുള്ളാഹിനെ വന്ന് കാണിക്കണേ റബ്ബേ. അതിനുള്ള ഈമാൻ നസീബാക്ക് റഹ്മാനേ. പടച്ചവനെ, ഞങ്ങളുമായി ബന്ധപ്പെട്ട് പലരും മരിച്ചു പോയിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ. മരിച്ചുപോയ ആളുകളെല്ലാം ഖബറിൽ എഴുതിയിട്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനയും സ്വതക്കയും കാത്തിരിക്കുന്ന സമയമാണ് വെള്ളിയാഴ്ച രാവും പകലും. അല്ലാഹ്, ആരെങ്കിലും ചെയ്തു പോയ പാപങ്ങളെ കൊണ്ട് ഖബറിൽ അദാബിലുണ്ടെങ്കിൽ അവർക്കുള്ള അദാബുകളെ നീക്കണേ അല്ലാഹ്, ഖബറുകളെ വിശാലമാക്കണേ അല്ലാഹ്. പടച്ചവനെ, അവർക്കും ഞങ്ങൾക്കും അമലുകളില്ലെങ്കിലും പാപികളാണെങ്കിലും നിന്റെ മഹ്ലായ ഫള കൊണ്ട് സ്വർഗ്ഗം വാജിബാക്ക് റബ്ബേ, നരകം ഹറാമാക്ക് റബ്ബേ, നരകം ഹറാമാക്ക് റബ്ബേ. മനുഷ്യരും പാറക്കല്ലുകളും ഇട്ട് കത്തിക്കപ്പെടുന്ന നരകത്തിലേക്ക് ഞങ്ങൾ ആരെയും ചാടല്ല അല്ലാഹ്, നരകത്തിന്റെ വറകാക്കല്ല അല്ലാഹ്. നരകം ഞങ്ങൾക്ക് ഹറാമാക്കണേ അല്ലാഹ്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹ് ഉമ്മത്തിന്റെ ശഫാഅത്തിന് വേണ്ടി ഓടി നടക്കുമ്പോൾ ആ ശഫാഅത്തിൽ ഞങ്ങളെയും ചേർക്കണേ അല്ലാഹ്. സിറാത്ത് പാലത്തിന്മേൽ കൂടെ മിന്നൽ പിണർ പോലെ കടന്നു പോകുന്ന, സ്വർഗ്ഗത്തിൽ വീണുപോകുന്ന ആ ഭാഗ്യവാന്മാരാക്കണേ അല്ലാഹ്. പടച്ചവൻ ഉറുമ്പിനെ പോലെ അരിച്ചരിച്ച് റബ്ബേ നരകത്തിൽ വീണു പോകുന്ന ഹതഭാഗ്യരാക്കല്ല അല്ലാഹ്, ഹതഭാഗ്യരാക്കല്ല അല്ലാഹ്. ആയിഷ ബിബി ചോദിച്ചില്ല പരിശുദ്ധ ഖുർആൻ പറഞ്ഞ വാക്കിനെ കുറിച്ച്, യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി വസ്സമാവാത്, ആകാശങ്ങളും ഭൂമിയും കീഴ്മേൽ മറിക്കപ്പെടുന്ന, എല്ലാം മാറ്റിമറിക്കപ്പെടുന്ന അന്ന് എന്ന് ഖുർആനിക ആയത്തിനെ കുറിച്ചുകൊണ്ട് റസൂലുള്ളാഹിനോട് ആയിഷ ചോദിച്ചു. ആ ദിവസം മനുഷ്യന്മാരെ എവിടെയായിരിക്കുമെന്ന് റസൂലുള്ള കൊടുത്ത മറുപടിയാണ് അലസ്സിറാത്ത്, അലസ്സിറാത്ത്. 5000 കൊല്ലമാണ് സിറാത്ത് പാലത്തിന് മേൽ കടന്നു പോകേണ്ടി വരിക. അല്ലാഹുവേ, നീ രക്ഷപ്പെടുത്തു റബ്ബേ.